والصلاة على النبي والسلام على الرسول الشفيع الأبطعي بالحبيب العربي أنت أم السلام عليكم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله. أما بعد، وإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. സാൽവേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി ഇവിടെ നടന്നു. കണ്ടവർ ഈ കൂട്ടത്തിൽ ഉണ്ടാവാൻ കുറവാ, എന്നാലും കേട്ടിട്ടുണ്ടാവും ചിലരൊക്കെ. അപൂർവം ചിലർ കണ്ടവരും ഈ സംഘത്തിൽ അല്ലെങ്കിൽ ഈ സഭയിൽ ഉണ്ടായിരിക്കാം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ചിന്തിച്ചോ, പരിശുദ്ധ ദീൻ ഇസ്ലാമിൽ അസ്റബുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പഠിപ്പിച്ച് ലോക മുസ്ലിമീങ്ങൾ ഇന്നുവരെ അംഗീകരിച്ച് പോരുന്ന കാര്യങ്ങളെ പരസ്യമായി പരിഹസിക്കുന്ന ഒരു വേദിയായിരുന്നു സത്യത്തിൽ ആ സാൽവേഷൻ. ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളെ പുറത്തുള്ളവരല്ല ആക്ഷേപിക്കുന്നത്, പരിഹസിക്കുന്നത് മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരെന്ന് അവകാശപ്പെടുന്ന ആളുകളാ. എന്താണ് അവിടെ നടന്ന സംഭവം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നൂലും മന്ത്രവും ഇസ്തിഗാസയും തപസ്സലും ഖബറും സിയാറത്തും തുടങ്ങിയിട്ട് ലോകത്ത് കഴിഞ്ഞുപോയ മഹാന്മാരായ അയിമ്മത്തുകളെ മുഴുവനും അവരെ ഗ്രന്ഥങ്ങളെ പാളക്കിതാബുകളെന്നും പറഞ്ഞിട്ട് പരിഹസിക്കുന്ന ഒരു പരിപാടിയാണ് ഈ സാൽവേഷനിലൂടെ ഇവിടെ നടന്നിട്ടുള്ളത്. നിങ്ങൾ ചിന്തിക്കണം, നമുക്ക് വേദനയുണ്ട്, നമുക്ക് വേദനയുണ്ട്. മഹാന്മാരായ അയിമ്മത്തുകളെ ആക്ഷേപിച്ച് അയിമ്മത്തുകൾ എഴുതിയ ഗ്രന്ഥങ്ങളെ പാളക്കിതാബ് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ച് കളിയാക്കി ഒരു വിഭാഗം ഇവിടെ ജീവിക്കുന്നു. പ്രിയപ്പെട്ടത്, ഇവിടെ മുജാഹിദുകൾ മുഴുവനും എഴുതി ഒന്നായിട്ട് എഴുതിയ പുസ്തകങ്ങൾ എടുത്ത് കൂട്ടി വെച്ചാൽ ഇബ്നു ഹജറിന്റെ ഒരു തുഹ്ഫക്ക് എത്തുകയില്ല. നിങ്ങൾ ചിന്തിക്കണം, ഇബ്നു ഹജർ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഒരു തുഹ്ഫന്റെ വലുപ്പം ഇവന്മാര് മുഴുവനും എഴുതിയ പുസ്തകങ്ങൾ ഒരുമിച്ച് കൂട്ടി നോക്കിയാൽ കാണുകയില്ല. ഇമാം സിയൂത്തി റഹ്മഹുല്ലാ 30 വാല്യം 40 വാല്യമുള്ള 500 ചില്ലാനും ഗ്രന്ഥങ്ങൾ ഈ ലോകത്ത് രചിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, മഹാന്മാര അയിമ്മത്തിന്റെ പ്രവർത്തനങ്ങളാണത്. അങ്ങനെ ഗ്രന്ഥങ്ങൾ രചിച്ച് പരിശുദ്ധ ദീൻ ഇസ്ലാമി ലോകത്ത് നിലനിർത്താൻ വേണ്ടി ശ്രമിച്ച മഹാരഥന്മാരെയും അവരെ കിതാബുകളെ ഒരു വിഷമവും തോന്നാതെ പാളക്കിതാബ് എന്ന് പറഞ്ഞ് തള്ളി ആക്ഷേപിച്ച് മുസ്ലിം സമൂഹത്തിന്റെ ആചാരങ്ങളെയും പണ്ഡിതന്മാരെയും അയിമ്മത്തിനെയും സയ്യിദന്മാരെയും കളിയാക്കാൻ മാത്രം തുനിഞ്ഞ ഒരു വിഭാഗമാണ് ഈ മുജാഹിദുകൾ. അതാണ് ചുരുക്കത്തിൽ നിങ്ങൾ ചിന്തിച്ചോ, മുജാഹിദ് എവിടെയെത്തി? ജമാഅത്തെ ഇസ്ലാമി എവിടെയെത്തി? ലോകത്ത് ബഹുമാനിക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കളെ നിന്ദിക്കുന്ന, പരസ്യമായി ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന, പരിഹസിക്കുന്ന സ്വഭാവത്തിനാണുള്ളത്. ഈമാനുള്ള മനുഷ്യന് വേദന തോന്നും, ഈമാനുള്ള മനുഷ്യന് പ്രയാസം തോന്നും.
അതാണ് ഇവിടെ സാൽവേഷനിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരുമാരെ ഞാൻ ഓരോന്ന് വിശദീകരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കും, ഈ പരിഹാസം എവിടെയെത്തി? ഈ പരിഹാസം എവിടെയെത്തി? ആരംഭ റസൂലുള്ളാഹിന്റെ നേരെ വന്നു. ആരംഭ റസൂലുള്ളാഹിന്റെ മാതാപിതാക്കളെ നേരെ വന്നു. നിങ്ങൾ ആലോചിക്കണം, ഏതെങ്കിലും മുസ്ലിംമാരെ മാത്രമല്ല, നമുക്ക് ഒരു പ്രശ്നവുമില്ല. ആര് പരിഹരിച്ചാൽ നമുക്ക് എല്ലാവർക്കും കുഴപ്പമില്ല, നമ്മളേത് വിടാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവിടുത്തെ മാതാപിതാക്കളെ പോലും പരിഹസിക്കുകയാണ് ഇവന്മാർ പരസ്യമായി. ഇതുപോലത്തെ സ്റ്റേജിൽ ഇവർ ദിവസത്തെ പ്രസംഗം എന്താ അറിയാമോ നിങ്ങൾ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയും ബാപ്പയും കഫറാട്. സാൽവേഷനും നടത്തുന്നത് അത് തന്നെയാ. അല്ലാഹു റസൂൽ ഉമ്മയും ബാപ്പയും കഫറാണെന്ന് പ്രസംഗിക്ക. എന്താണ് ഇതിന്റെ ആവശ്യം? 1400 കൊല്ലത്തിന്റെ അപ്പുറം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് ജീവിച്ച് മരിച്ചുപോയ രണ്ട് നേതാക്കള് അവരിന്ന് കാഫറാണ് മുസ്ലിക്കാണെന്ന് പ്രസംഗിക്കേണ്ട ആവശ്യം എന്താ? ഇവന്മാരുടെ സ്വഭാവമാണ് നമ്മളെ മാത്രമല്ല നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ചിന്തിച്ചോ, മന്ത്രത്തിന് മാത്രമല്ല ഈ ആക്ഷേപിക്കുന്നത്, ഇസ്തിഗാസിന് മാത്രമല്ല ആക്ഷേപിക്കുന്നത്, മഹാന്മാരെ ഖബറിന് മാത്രമല്ല ആക്ഷേപിക്കുന്നത്, ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ആമിന ബീബിയെയും അബ്ദുല്ലാഹ് എന്നിവരെയും പരസ്യമായി ആക്ഷേപിക്കുന്നതിന് മുശ്രിക്കാണെന്നാണ് പ്രസംഗിച്ചു കിടക്കുന്നത്. എന്താണ് ഇതിന്റെ ആവശ്യം? ഞാൻ ചോദിക്കട്ടെ, നിഷ്പക്ഷ ബുദ്ധി, നിഷ്പക്ഷമായി കാര്യം ചിന്തിക്കുന്നൊരു മനുഷ്യൻ, 1400 കൊല്ലത്തിനപ്പുറം മരണപ്പെട്ടു പോയ രണ്ട് ആളുകൾ, പ്രവാചകന്റെ പിതാവും മാതാവും, ഖബറാണെന്ന് പറയുന്ന ആവശ്യം എന്തുണ്ട് പ്രിയപ്പെട്ടവരുമാരിൽ നിന്ന്? അല്ലെങ്കിൽ എന്താണ് അവരെ സ്ഥിതി? ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി, മഹദിയായ ആമിന ബീവിന്റെ ചരിത്രം പരിശോധിച്ചു നോക്ക് നിങ്ങൾ. മുഹമ്മദ് നബിന്റെ ചരിത്രം പറഞ്ഞ മുഴുവൻ ഗ്രന്ഥങ്ങൾ വെട്ട് പരിശോധിച്ചാൽ ആമിന ബീവിന്റെ ചരിത്രം കാണും. മുഹമ്മദ് നബിയെ വളർത്തിയത് ചെറുപ്പത്തിൽ ഈ ആമിന ബീവിയാണ്. ഗർഭം ധരിച്ച സമയത്ത് ഭർത്താവ് അബ്ദുള്ള മരിച്ചുപോയി. പിന്നീട് ആ മകനെ വളർത്തുന്നത് ഈ ആമിന ബീവിയാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം, മച്ചുൽ ഹറാമിന്റെ രീതി മക്തബത്തു മക്കത്തിൽ മുഖർമ എന്ന ബോർഡുള്ള ഒരു കെട്ടിടം, ഒരു ഖുതുബ്ഖാനയാണ് ലൈബ്രറി. ആ വീടായിരുന്നു ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലന്റെ വീട്. ആ വീട്ടിലാണ് ഈ ആമിനബി കുഞ്ഞനെയുമായി വളരുന്നത്. ബഹുമാനപ്പെട്ട ആമിനബി ഒരു മാസം മദീനയിൽ താമസിച്ചു. മദീനയിൽ നിന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് നബിയായിട്ടില്ല. 5 വയസ്സായ കുഞ്ഞിനെയും കൊണ്ട് മക്കയിലേക്ക് പോന്നു. വയിൽ വെച്ച് മക്കത്ത് എത്താനായപ്പോൾ ആമിനയ്ക്ക് രോഗം വന്നു, കലശലായ രോഗം. രോഗം മൂർദ്ധിച്ചപ്പോൾ വൈദ്യന്മാരെ സമീപിച്ചെങ്കിലും അന്നത്തെ വൈദ്യന്മാർ തബീബ് പറഞ്ഞു, രോഗം സുഖപ്പെടാൻ സാധ്യതയില്ല, മരണമാണ് കാണുന്നത്. അത്രയും കലശല. ഈ വിഷമഘട്ടത്തിൽ പിതാവ് നേരത്തെ മരിച്ചുപോയി. ഞാനും മരിച്ചു പോകുന്നു എന്ന് ഓർമ്മ വന്നപ്പോ ആ ഉമ്മ അടിമസ്ത്രീന്റെ സഹായത്തോടെ ഈ മുഹമ്മദ് എന്ന കുഞ്ഞനെ അരികത്ത് വിളിച്ചു വരുത്തി. ആ കുഞ്ഞൻ അടച്ചുകൂട്ടിയിട്ട് ആ കുഞ്ഞനോട് ആ ഉമ്മ അന്ന് പറഞ്ഞു, സകല കിതാബുകളിലുമുണ്ട് ഇത്, ഉദീനോ അബീ ഖൽബരി അബ്രഹാമീ വല്ലാഹു അൽഹക അനിൽ അസ്നാമീ وانت مبعوث الى الانام تبعث بالهلل وفي الحرام. 5 വയസ്സായ മകനോട് മരണം മുന്നിൽ കാണുന്ന ഉമ്മ വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന ഒരു വസിയത്ത് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. മവാഹിബുൽ ദുനിയയിലുണ്ട്, സീറത്തുൽ ഹൽബിയിലുണ്ട്, ഇബ്നു ഹിഷാമിലുണ്ട്, മുഴുവൻ ചരിത്ര ഗ്രന്ഥങ്ങളിലുമുണ്ട്. ആ ഉമ്മ മകനോട് പറഞ്ഞു, മോനെ, മക്ക വളരെ പുണ്യമുള്ള നാടാണ്, വളരെ മഹത്വമുള്ള പ്രദേശമാണ്, കൈമാരം ചെയ്യുന്ന നാടാണ്. പക്ഷേ ഈ മക്കയിൽ താമസിക്കുന്നവർ വളരെ മോശമായ ജീവിതമാണ്, കള്ളുകുടിയും വ്യഭിചാരവും തോന്നിവാസങ്ങളുമാണ്. നീ അതിൽ പെട്ടുപോകരുത്. ചുറ്റുപാട് ഏത് മനുഷ്യനും ചീത്തയാക്കുമല്ലോ, അതുകൊണ്ട് നീ അതിൽ പെട്ടുപോകരുത്. നിന്റെ ഉപ്പാപ്പ ഖലീലുല്ലാഹി ഇബ്രാഹിം, ഏ ഇബ്രാഹിം നബിന്റെ മതം അനുസരിച്ച് നീ ജീവിച്ചുകൊള്ളണം. അത് ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നു. അത്യാവശ്യം നിങ്ങൾ ചിന്തിച്ചോ, മുജാഹിദ് എവിടെയെത്തി? ജമാഅത്തെ ഇസ്ലാമി എവിടെയെത്തി? ലോകത്ത് ബഹുമാനിക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കളെ നിന്ദിക്കുന്ന
പരസ്യമായി ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന, പരിഹസിക്കുന്ന സ്വഭാവത്തിനാണുള്ളത്. ഈമാനുള്ള മനുഷ്യന് വേദന തോന്നും, ഈമാനുള്ള മനുഷ്യന് പ്രയാസം തോന്നും. അതാണ് ഇവിടെ സാൽവേഷനിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ള. പ്രിയപ്പെട്ട ഓദർമാരെ, ഞാൻ ഓരോന്ന് വിശദീകരിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പരിഹാസം എവിടെയെത്തി? ഈ പരിഹാസം എവിടെയെത്തി? ആരംഭ റസൂലിന്റെ നേരെ വന്നു. ആരംഭ റസൂലിന്റെ മാതാപിതാക്കളെ നേരെ വന്നു. നിങ്ങൾ ആലോചിക്കണം, ഏതെങ്കിലും മുസ്ലിംമാരെ മാത്രമല്ല, നമുക്ക് ഒരു പ്രശ്നവും ആര് പരിഹരിച്ചാൽ നമുക്ക് എല്ലാവരും കുഴപ്പമില്ല, നമ്മളേത് വിടാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവിടുത്തെ മാതാപിതാക്കളെ പോലും പരിഹസിക്കുകയാണ് ഇവന്മാർ. പരസ്യമായി ഇതുപോലത്തെ സ്റ്റേജിൽ ഇവര് ദിവസത്തെ പ്രസംഗം എന്താണെന്നറിയാമോ നിങ്ങൾ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയും ബാപ്പയും കഫറാണ്. സാൽവേഷനും നടത്തുന്നത് അത് തന്നെയാ. അല്ലാഹു റസൂലിന്റെ ഉമ്മയും ബാപ്പയും കഫറാണെന്ന് പ്രസംഗിക്കുക. എന്താണ് ഇതിന്റെ ആവശ്യം? 1400 കൊല്ലത്തിന്റെ അപ്പുറം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് ജീവിച്ച് മരിച്ചുപോയ രണ്ട് നേതാക്കള്, അവരിന്ന് കാഫറാണ് മുസ്ലിക്കാണെന്ന് പ്രസംഗിക്കേണ്ട ആവശ്യം എന്താ? ഇവന്മാരുടെ സ്വഭാവമാണ് നമ്മളെ മാത്രമല്ല നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ചിന്തിച്ചോ, മന്ത്രത്തിന് മാത്രമല്ല ഈ ആക്ഷേപിക്കുന്നത്, ഇസ്തിഗാസിന് മാത്രമല്ല ആക്ഷേപിക്കുന്നത്, മഹാന്മാരെ കബറിന് മാത്രമല്ല ആക്ഷേപിക്കുന്നത്. കബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ആമിന ബീബിനെയും അബ്ദുള്ള എന്നിവരെയും പരസ്യമായി ആക്ഷേപിക്കുന്നതിന് മുശ്രിക്കാണെന്നാണ് പ്രസംഗിച്ചു കിടക്കുന്നത്. എന്താണ് ഇതിന്റെ ആവശ്യം? ഞാൻ ചോദിക്കട്ടെ, നിഷ്പക്ഷ ബുദ്ധി, നിഷ്പക്ഷമായി കാര്യം ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, 1400 കൊല്ലത്തിനപ്പുറം മരണപ്പെട്ടു പോയ രണ്ട് ആളുകൾ, പ്രവാചകന്റെ പിതാവും മാതാവും കബറാണെന്ന് പറയുന്ന ആവശ്യം എന്തുണ്ട് പ്രിയപ്പെട്ട ഓദർമാരി? അല്ലെങ്കിൽ എന്താണ് അവരുടെ സ്ഥിതി? ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി, മഹദിയായ ആമിന ബീവിന്റെ ചരിത്രം പരിശോധിച്ചോക്ക് നിങ്ങൾ. മുഹമ്മദ് നബിന്റെ ചരിത്രം പറഞ്ഞ മുഴുവൻ ഗ്രന്ഥങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ആമിന ബീവിന്റെ ചരിത്രം കാണും. മുഹമ്മദ് നബിയെ വളർത്തിയത് ചെറുപ്പത്തിൽ ഈ ആമിന ബീവിയാണ്. ഗർഭം ധരിച്ച സമയത്ത് ഭർത്താവ് അബ്ദുള്ള മരിച്ചുപോയി. പിന്നീട് ആ മകനെ വളർത്തുന്നത് ഈ ആമിന ബീവിയാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം, മച്ചുൽ ഹറാമിന്റെ അരികത്ത് മക്തബത്തു മക്കത്തിൽ മുഖർമ എന്ന ബോർഡുള്ള ഒരു കെട്ടിടം, ഒരു കുത്തുബഖാനയാണ് ലൈബ്രറി. ആ വീടായിരുന്നു ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലന്റെ വീട്. ആ വീട്ടിലാണ് ഈ ആമിനബി കുഞ്ഞനെയുമായി വളരുന്നത്. ബഹുമാനപ്പെട്ട ആമിനബി ഒരു മാസം മദീനയിൽ താമസിച്ചു. മദീനയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് നബിയായിട്ടില്ല. 5 വയസ്സായ കുഞ്ഞിനെയും കൊണ്ട് മക്കയിലേക്ക് പോന്നു. വയിൽ വെച്ച് മക്കത്ത് എത്താനായപ്പോൾ ആമിനയ്ക്ക് രോഗം വന്നു, കലശലായ രോഗം. രോഗം മൂർജിച്ചപ്പോൾ വൈദ്യന്മാരെ സമീപിച്ചെങ്കിലും അന്നത്തെ വൈദ്യന്മാർ തബീബ് പറഞ്ഞു, രോഗം സുഖപ്പെടാൻ സാധ്യതയില്ല, മരണമാണ് കാണുന്നത്. അത്രയും കലശല ഈ വിഷമഘട്ടത്തിൽ. പിതാവ് നേരത്തെ മരിച്ചുപോയി. ഞാനും മരിച്ചു പോകുന്നു എന്ന് ഓർമ്മ വന്നപ്പോ ആ ഉമ്മ അടിമസ്ത്രീന്റെ സഹായത്തോടെ ഈ മുഹമ്മദ് എന്ന കുഞ്ഞനെ അരികത്ത് വിളിച്ചു നിർത്തി. ആ കുഞ്ഞൻ അടച്ചു കൂട്ടിയിട്ട് ആ കുഞ്ഞനോട് ആ ഉമ്മ അന്ന് പറഞ്ഞു, സകല കിതാബുകളിലുമുണ്ട് ഇത്, ഉദീനു അബീ ഖൽബരി അബ്രഹാമീ വല്ലാഹു അൽഹകാനിൽ അസ്നാമീ وأنت مبعوث إلى الأنام تبعث بالهلي وفي الحرام. 5 വയസ്സായ മകനോട് മരണം മുന്നിൽ കാണുന്ന ഉമ്മ വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന ഒരു വസിയത്ത്, നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, മവാഹിബുൽ ദുനിയയിലുണ്ട്, സീറത്തുൽ ഹൽബിയിലുണ്ട്, ഇബ്നു ഹിഷാമിലുണ്ട്, മുഴുവൻ ചരിത്ര ഗ്രന്ഥങ്ങളിലുമുണ്ട്. ആ ഉമ്മ മകനോട് പറഞ്ഞു, മോനെ, മക്ക വളരെ പുണ്യമുള്ള നാടാണ്, വളരെ മഹത്വമുള്ള പ്രദേശമാണ്, കൈബാലം ചെയ്യുന്ന നാടാണ്. പക്ഷേ ഈ മക്കയിൽ താമസിക്കുന്നവർ വളരെ മോശമായ ജീവിതമാണ്, കള്ളുകുടിയും വ്യഭിചാരവും തോന്നിവാസങ്ങളുമാണ്. നീ അതിൽ പെട്ടുപോകരുത്. ചുറ്റുപാട് ഏത് മനുഷ്യനെയും ചീത്തയാക്കുമല്ലോ, അതുകൊണ്ട് നീ അതിൽ പെട്ടുപോകരുത്. നിന്റെ ഉപ്പാപ്പ ഖലീലുള്ളാഹി ഇബ്രാഹിം, ഏ ഇബ്രാഹിം, നിന്റെ മതം മനസ്സിൽ നീ ജീവിച്ചുകൊള്ളണം.
അത് ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നു. അത്യാവശ്യം എന്റെ ഉപ്പാപ്പ ഖലീലുള്ളാഹി ഇബ്രാഹിം, ഏ ഇബ്രാഹിമിന്റെ പിന്നെ മതം അനുസരിച്ച് നീ ജീവിച്ചു, അതുകൊണ്ട് നീ അതിൽ പെട്ടുപോകരുത്. നിന്റെ ഉപ്പാപ്പ ഖലീലുള്ളാഹി ഇബ്രാഹിം, ഏ ഇബ്രാഹിമിന്റെ പിന്നെ മതം അനുസരിച്ച് നീ ജീവിച്ചുകൊള്ളണം, അത് ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നു അത്യാവശ്യമായത്. അതുകൊണ്ട് ഇബ്രാഹിമിന്റെ പിന്നെ മതം അനുസരിച്ച് ജീവിക്കണമെന്ന് ഈ ഉമ്മ വസിയത്ത് ചെയ്യുന്നു ഈ മകനോട്. എന്നിട്ട് പ്രത്യേകമായി ഉമ്മ പറഞ്ഞു, വല്ലാഹു അൽഹക്കാനില്ല സുരാമി, ഇവിടെ ബിംബാരാധന കൊടികുത്തി വായുകയാണ്, ഒരിക്കലും മോനെ നീ ബിംബാരാധന ചെയ്യരുത്. 5 വയസ്സുള്ള മകനോട് മരണത്തിന്റെ മുമ്പിൽ കിടക്കുന്ന ഒരു ഉമ്മ ചെയ്ത വസിയത്ത് നിങ്ങൾ ചിന്തിച്ചോക്ക്, ചരിത്രത്തിന്റെ മുഴുവൻ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടും ഒന്നും നോക്കാതെ കാണാതെ അങ്ങോട്ട് ചിന്തിക്കാതെ പാലക്കിതാബ് എന്നും പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ട് ഈ ഉമ്മ കാഫറാണെന്ന് പ്രസംഗിക്കാൻ, ഈ ഉമ്മ മുശ്രിക്കാരെന്ന് പ്രസംഗിക്കാൻ മുജാഹിദനല്ലാതെ ലോകത്തൊരു കുട്ടിക്ക് കഴിയുമോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താണ് ഇതിന്റെ ആവശ്യം? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ചിന്തിക്കണമെന്ന് മാത്രം ഉറപ്പെടുത്തുകയാ. തൗഹീദിൽ ഉറച്ചു നിൽക്കണമെന്ന് മുഹമ്മദ് നബിയെ ആദ്യം പഠിപ്പിച്ച ജിബ്രീലല്ല, പടച്ചതം വരാൻ പറയുന്നതിന്റെ മുമ്പ് അഥവാ വഹി വരുന്നതിന്റെ മുമ്പ്. 5 വയസ്സുള്ളപ്പോൾ മുഹമ്മദ് നബിയെ പഠിപ്പിച്ചത് ഉമ്മയാണ്. ഇബ്രാഹിമിന്റെ പിന്നെ മതമനുസരിച്ച് ജീവിക്കണം, കള്ളു കുടിക്കരുത്, വ്യഭിചാരം ഉണ്ടാകരുത്, കളവ് പറയരുത്, നഗ്നത വെളിവാക്കരുത്, ആ ഉമ്മയാണ് പഠിപ്പിച്ചത്. ഇബ്രാഹിമിന്റെ മതം സ്വീകരിക്കണമെന്ന് ആ ഉമ്മ മുശരിക്കാരെന്ന് പറയാൻ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നെഞ്ചത്ത് കൈവച്ചുണ്ടോ? ചെറുപ്പക്കാർ ചിന്തിക്കണമെന്ന് മാത്രം ഓർപ്പെടുത്തുകയാ. ഇവന്മാരുടെ സാൽവേഷൻ മുഹമ്മദ് റസൂലിനെ പരസ്യമായി തള്ളിക്കളയുന്ന സ്വഭാവത്തിലേക്ക് മുജാഹിദ് വളർന്നു. സാൽവേഷനിൽ വിതരണം ചെയ്ത പുസ്തകമാണ് കേരള നെതുവത്തിൽ മുജാഹിദ് പ്രസാദനം, കേരള നെതുവത്തിൽ മുജാഹിദീൻ, പ്രസിദ്ധീകരണ വിഭാഗം, മുജാഹിദ് സെന്റർ, കോഴിക്കോട് 2. ഈ പുസ്തകം ഒന്ന് പരിശോധിച്ചു നോക്ക് നിങ്ങൾ. മഹാന്മാരെ പരിഹസിച്ച്, മഹാന്മാരെ കളിയാക്കി വിഷയം ഉപടുത്തിയെന്നറിയാമോ? അസ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരസ്യമായി തള്ളി. ഈ പുസ്തകം നിങ്ങൾ പരിശോധിച്ചോ. ഈ പുസ്തകത്തിന്റെ 268-ാമത്തെ പേജിൽ സാൽവേഷനിൽ പല പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ച പ്രചരിപ്പിച്ച കൂട്ടത്തില, വിറ്റ് കാശാക്കിയ കൂട്ടത്തിൽ വിറ്റ് കാശാക്കിയ ഒരു പുസ്തകമാ ഈ പുസ്തകം. നോക്ക് നിങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ പൊരുൾ എന്നാണ് ഇതിന്റെ ഹെഡിംഗ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിച്ചു നോക്കാം, എനിക്ക് തിരിച്ചു തരണമെന്ന് മാത്രമേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ പൊരുൾ എന്നാണ് ഈ പുസ്തകത്തിന്റെ ഹെഡിംഗ്. അല്ല, ഈ പുസ്തകത്തിൽ ഒരു ഹെഡിംഗ്, പല ഹെഡിംഗ് ഉള്ളത്തിൽ ഒരു ഹെഡിംഗ്. ഈ ഹെഡിംഗിൽ പറഞ്ഞത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്നാണ് അർത്ഥം. ഈ വാക്യം പ്രഖ്യാപിക്കാതെ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ആർക്കുമാവില്ല. അതിനാൽ ഇസ്ലാം ആശ്ലേഷിക്കുന്നവർ ഇങ്ങനെ പറയണം, അള്ളാഹു അല്ലാതെ ആരാധനായി ആരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഈമാനിന്റെ അടിത്തറ ഈ പ്രഖ്യാപനത്തോടെ അവൻ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ അവൻ പറയുന്ന മറ്റേത് വാക്കിനേക്കാളും അത് ഉത്കൃഷ്ടമാണ്. ആ പ്രഖ്യാപനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രഖ്യാപനം ചിന്തിക്കണം. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന അർത്ഥം വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രഖ്യാപനം സത്യസന്ധമായിട്ടാണെങ്കിൽ നരകം അവന് നിഷിദ്ധമായി കഴിഞ്ഞു, സ്വർഗം അവൻ ഉറപ്പായി. മുഹമ്മദ് റസൂലുള്ളാഹി വേണ്ട. ഇതാണോ മുസ്ലിം? ഇതാണോ മുസ്ലിം? ലാ ഇലാഹ ഇല്ലല്ലാഹ് മഹത്വം പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവർക്ക് നരകം ഹറാമായി, സ്വർഗം ഉറപ്പായി എന്ന് പറയാൻ ഏത് മുഅ്മിനു കഴിയും? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ തോന്നിവാസത്തിനാണോ ഈ സാൽവേഷൻ? മുസ്ലിമീങ്ങൾ പഠിച്ചത്, ഇസ്ലാം പഠിപ്പിച്ചത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂൽ എന്ന് പറയണമെന്നാണ്. ഇതിൽ ആ ഭാഗം ഇല്ല. ഇതിൽ പറഞ്ഞത് നിങ്ങൾ പരിശോധിച്ചു നോക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ, മുഹമ്മദ് റസൂലുള്ളാഹി ഇവിടെ പറഞ്ഞിട്ടില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ ആ പ്രഖ്യാപനം സത്യസന്ധമായിട്ടാണെങ്കിൽ നരകം അവൻ നിഷിദ്ധമായി കഴിഞ്ഞു, സ്വർഗം അവൻ ഉറപ്പായി. നിങ്ങൾ ആലോചിച്ചോ, ഇത് പറയാൻ കഴിയോ ഒരു മുസ്ലിമിന്? ബഹുമാനിക്കാൻ നിങ്ങൾ ചിന്തിച്ചോ? അള്ളാഹു ബഹുമാനിച്ച മുഴുവൻ വസ്തുക്കളെയും ബഹുമാനിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചപ്പോ അതിൽ ഒന്നാമതായി അസ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മൾ പഠിച്ചത്
ലോകം മനസ്സിലാക്കിയത്, മുസ്ലിമീങ്ങൾ പഠിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞാ പോരാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറയണമെന്ന. എന്തിനീ തെറ്റിദ്ധാരണയുണ്ടാക്കണം? എന്തിനീ സംശയം ജനിപ്പിക്കണം? നിങ്ങൾ ചിന്തിച്ചോക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സത്യസന്ധമായി പറഞ്ഞാൽ നരകം ഹറാമായി എന്ന് പറയാൻ കഴിയോ? മജ്മഴ്സമായത് ഹൈത്തമിന്റെ മജ്മഴ്സമായത് ഹാബിത് മാത്രമല്ല, മജ്മഴ്സമായത് നിങ്ങൾ പരിശോധിച്ചോ, മജ്മഴ്സമായതിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ട് മജ്മഴ്സമായതിൽ ഹൈത്തമി പറഞ്ഞു, ഒരിജാലുഹൂരിജാലു സഹീ, ആരംഭ സുല്ലാഹി ഇസ്തിഗാസ ചെയ്യാൻ കൽപ്പിച്ച ഹദീസ് ആ ഹദീസിന്റെ പരമ്പര തീർത്തും ശരിയാണ്, സഹീഹാണ്. ആ പരമ്പരയിൽ ഒരു കുട്ടി പോലും ലൈഫായിട്ട് ബലഹീനന്മാരായിട്ട് ഇല്ല. ഇപ്പോൾ മുജാഹിദുകൾ സാധാരണ പറയാറുള്ള അൽബാനി, ഇന്ന് വലിയ ഹദീസ് പണ്ഡിതനായി മുജാഹിദ് വിശേഷിപ്പിക്കാറുള്ളത് അൽബാനിയാണ്. ആ അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലത്തു സഹീഹ, സിൽസിലത്തു ലൈഫ വേറെയുണ്ട്. അൽബാനിന്റെ സിൽസിലത്തു സഹീഹയിൽ, സഹീഹായ ഹദീസ് വിനിയോഗിക്കുന്ന സിൽസിലത്തു സഹീഹയിൽ അൽബാനി ഹദീസ് കൊണ്ടുവന്നു. എന്നിട്ട് ബഹുമാനപ്പെട്ട അൽബാനി പറഞ്ഞു, വഹാദാ ഇസ്നാദുൻ ജയ്യിദുൻ, ഈ ഹദീസിന്റെ പരമ്പര വളരെ നല്ല പരമ്പരയാ. റിജാലുഹു കുല്ലുഹും സിഖാത്ത്, ഈ ഹദീസിന്റെ പരമ്പരയുള്ള മുഴുവൻ ആളുകളും സിഖാത്താണ്, യോഗ്യന്മാർ, അംഗീകരിക്കപ്പെടുന്നവരാണ്, ബലഹീനന്മാരല്ല. ഞാൻ പറഞ്ഞു വന്നത് ബലഹീനന്മാരല്ലാത്ത സഹീഹാണെന്ന് മുഴുവൻ ആളുകളും എഴുതിയ പ്രഖ്യാപിച്ച ആ റിജാലുകളോടുകൂടെ പരമ്പരയോടുകൂടെ മുസനദ് ഇബ്നു അബൂ ഉയൈലയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് കാണാം. ആരെങ്കിലും എന്നെ വിളിച്ച് ഇസ്തിഗാ ചെയ്താൽ ലൗജീബന്നഹു, യാതൊരു സംശയവുമില്ല ഞാൻ ഉത്തരം ചെയ്യും. ഞാൻ ചോദിക്കട്ടെ, ആരം റസൂലാനെ വിളിച്ച് ഇസ്തിഗാ ചെയ്യാൻ ആരം റസൂലാഹി നമ്മളോട് കൽപ്പിച്ചാൽ ശങ്കിച്ച് നിൽക്കേണ്ട എന്താവശ്യം മുസൽമാനുണ്ട്? പ്രിയപ്പെട്ട ഓദരന്മാര്, മുസ്ലിം സമൂഹത്തിന് പിന്നെന്ത് സംശയമാ? ഇത് നടത്തിയതിന്റെ പേരിൽ ഈ ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും സാൽവേഷനിലും അല്ലേതയും നിങ്ങൾ മുസ്ലിക്കാക്കിയാൽ അത് തട്ടുന്നത് ഞങ്ങൾക്കല്ല, അസ്റബുൽ ഖൽഖു നബി മുഹമ്മദുർ റസൂലുള്ളാഹി, ആരം റസൂലുള്ളാഹിക്കാണ്. അത്രേ ഞാൻ അതിനെപ്പറ്റി പറയാം. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ആരം റസൂലുള്ളാഹി വഫാത്തായി, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, ലോക പണ്ഡിതൽ ബഹുമാനപ്പെട്ട ഇമാം ഗസ്സാലി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഹിയാ ഉലൂമുദ്ദീനിന്റെ നാലാം വാല്യത്തിന്റെ 58-ാമത്തെ പേജ് പരിശോധിച്ചോക്ക് നിങ്ങൾ, നിങ്ങൾക്കൊക്കെ പാള കിത്താബാണ്. നിങ്ങൾ എന്ത് തോന്നി മാസം ഈ ലോകത്ത് പറഞ്ഞിട്ടുണ്ടോ? അതിന് എതിർത്ത കിതാബൊക്കെ പാള കിതാബ്. മുസ്ലിമീങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്നു ഹിയാ ഉലൂമുദ്ദീൻ. ഇമാം ഗസ്സാലി അംഗീകരിക്കാത്ത ആരാണ് ഈ ലോകത്തുള്ളത്? ആ ഇമാം ഗസ്സാലി തന്റെ ഹിയാ ഉലൂമുദ്ദീൻ പറഞ്ഞു, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്ന് ആയിഷ ബീവിന്റെ വീട്ടിലാണ് റസൂലാനെ കടത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികത്ത് വന്ന് ആദ്യമായി മുസ്ലിം ലോകത്തിന്റെ ഒന്നാമത്തെ ഖലീഫയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആ സിദ്ദീഖ് അല്ലാഹു പറഞ്ഞു, യാ മുഹമ്മദു ഉദ്ഖുർനാ ഇന്ദ റബ്ബിക്, ഓ നബിയേ, 24 മണിക്കൂറും ഞാൻ നിങ്ങളെ കൂടെയായിരുന്നു, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് പറഞ്ഞാൽ മതിയായിരുന്നു, അതുകൊണ്ട് നബിയേ നിങ്ങൾ മരണപ്പെട്ടു പോയി, അതുകൊണ്ട് ഇസ്തിഗാസം നോക്ക്, ആദ്യം നീ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യണമെന്ന് റസൂല പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് ആദ്യം റസൂല വഫാത്തായ ഉടനെ ഇസ്തിഗാസ ചെയ്തത് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്. ഇഹ്യാ ഉലൂമുദ്ദീന്റെ 4-ാം വാല്യം 58-ാമത്തെ പേജ് പരിശോധിച്ചു നോക്ക്. സിദ്ദീഖ് പറഞ്ഞു, യാ മുഹമ്മദു ഉദ്ഖുർനാ ഇന്ദ റബ്ബിക, ഓ നബിയേ, മുഹമ്മദ് നബിയേ നിങ്ങൾ മരിച്ചാലും എന്നെ മറന്നു പോകരുത്, ഉദ്ഖുർനാ ഇന്ദ റബ്ബിക, നിങ്ങൾ നിങ്ങളെ റബ്ബിന്റെ അരികത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ മരിച്ചിരിക്കുകയാണ്, വഫാത്തായിരിക്കുകയാണ്, സാധുവായ എന്നെയും ഈ സ്വഹാബിമാരെയും നിങ്ങൾ മറന്നു പോകരുത്,
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് എന്തേ സാൽവേഷനിൽ കെട്ടിത്തൂക്കിക്കൂടെ? സിദ്ദീഖുകളെ കുറിച്ച് ശരിക്കണം കെട്ടിത്തൂക്കും ഒരു സംശയമില്ല. സിദ്ദീഖുകളെ കുറിച്ച് ശരിക്കാട് ഇത് രേഖപ്പെടുത്തിയ ഇമാമത്താലി മുശരിക്കാട് ഇഷിയാവുലുദ്ദീൻ പാളക്കിത്താബാട്. പിന്നീട് എന്താ നല്ല കിതാബ്? ഇവന്റെ തോന്നിവാസം എഴുതി ഉണ്ടാക്കിയ ഈ പുസ്തകമാണ് നല്ല കിതാബ്. മുജാഹിദ് തോന്നിവാസം എഴുതി ഉണ്ടാക്കിയ ഈ പുസ്തകം നല്ല കിതാബ്. ഈ ആഴലുദ്ദീൻ ഇമാം ഗസാലി എഴുതിയത് പാളക്കിത്താബ്. ഇമാൻ നേവി എഴുതിയ മിന്നാജ് പാളക്കിത്താബ്. ഇബ്നു ഹജ്ജർ അൽഅസ്ക്കലാനി തൊഴുമ്പോ പാളക്കിത്താബ്. നിങ്ങൾ ചിന്തിച്ചോക്ക് എന്താണിത്? മുജാഹിദൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത്രയും സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സാധുക്കളായ ആളുകൾ മുജാഹിദ് പറയുന്നതിലും കുറെയൊക്കെ ശരിയുണ്ട്. ഒരു നിസ്കരിക്കുന്നുണ്ട്, ഒരു നോമ്പ് നോൽക്കുന്നുണ്ട്, ഒരു ജമാഅത്തിന് പോകുന്നുണ്ട് എന്ന് ചിന്തിച്ചു പോയ ആളുകൾ ഉണ്ടാകും. ഞാൻ അവരോട് ഓർപ്പെടുത്തുന്നു, നിങ്ങൾ മുസ്ലിം പോയാലൊന്ന് പരിശോധിച്ചു പോകും. ഹാഫിദിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഹാഫിദിന്റെ മത്താനുമല്ലാതെ പരിശോധിച്ചു നോക്ക്. ഹൈത്തമിന്റെ മജ്മഴ്സമായത് പരിശോധിച്ചു നോക്ക്. ഇപ്പോൾ നിങ്ങളൊക്കെ അഥവാ മുജാഹിദുകൾ വളരെ പ്രശംസിക്കുന്ന അൽബാനിന്റെ സിൽസിലത്തുൽ ളഈഫ് അല്ല സിൽസിലത്തുൽ സ്വഹീഹ പരിശോധിച്ചു നോക്ക്. ആരും റസൂലുള്ള ഇസ്തിഗാ ചെയ്യാൻ കൽപ്പിച്ചുവെന്നും ആ ഹദീസ് സ്വഹീഹാണെന്നും ആ ഹദീസിലെ മുഴുവൻ റിജാലുകളും സിഖത്താണ്, യോഗ്യന്മാരാണ്, ബലഹീനരല്ലെന്നും അൽബാനി വരെ എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അദ്ദേഹത്തിന്റെ സിൽസിലത്തുൽ സ്വഹീഹ എന്ന ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ ഇസ്തിഗാസയിൽ അവസാനിപ്പിച്ചില്ല. രണ്ടു വർഷം അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് മരണം നടത്തി. മുസ്ലിം ലോകത്തിന്റെ ഒന്നാമത്തെ ഖലീഫ, ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയോ? മുസ്ലിം ലോകത്തിന്റെ ഒന്നാമത്തെ ഖലീഫ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ രോഗം വന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു മരണത്തിന് മുമ്പിലെത്തിയപ്പോ സ്വന്തം മകൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഉപ്പ നിന്നോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല, ഉപ്പക്ക് നിന്നോട് ഒന്നും ആഗ്രഹമില്ല, നിങ്ങൾ സുഖമായി ഈമാനോടെ ഇസ്ലാമിന്റെ പ്രവർത്തനവുമായി ജീവിച്ചാൽ മതി. പക്ഷെ ഒരു കാര്യം, എനിക്ക് ഒരു കാര്യം മകൾ എനിക്ക് സാധിപ്പിച്ചു തരണം. ലോകത്തിന്റെ നേതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എത്ര വലിയ മുഅ്മിന, എത്ര വലിയ മുഅ്മിന! നിങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ റളിയല്ലാഹു ശരീഫ് ശവകുടീരം, നിങ്ങൾ ചിന്തിക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു ലജ്ജയും ഒരു മടിയും ഇല്ലാത്ത, ഇസ്ലാമിന്റെ പുറത്തുള്ള ആളുകൾ പോലും പറയാത്ത പദം, ആരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റളിയല്ലാഹു ശരീഫിനെ പറ്റി ശവകുടീരം മുജാഹിദുകളല്ലാതെ ദുനിയാവിലും കുട്ടി പറഞ്ഞിട്ടില്ല. ഇന്ന് തുടങ്ങിയതല്ലതൊന്നും. മുജാഹിദുകൾ പണ്ട് പ്രസവിക്കുമ്പോഴും മുജാഹിദിന്റെ മൗലവിമാര് പറയാറുള്ളത് ശവകുടീരം ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റളിയല്ലാഹു ശരീഫത്തെ സംബന്ധിച്ച്. ആർ എസ് എസ്കാരും പറയില്ല, ബി ജെ പിക്കാര് പറയില്ല, ക്രിസ്ത്യാനികൾ പറയില്ല, ജൂതന്മാര് പറയില്ല, ഒരു ഇസ്ലാമിന്റെ പുറത്തു നിൽക്കുന്ന കക്ഷിയും പറയില്ല ആരംഭ റസൂലാൻ റളിയല്ലാഹു ശരീഫിനെ സംബന്ധിച്ച് ശവകുടീരമെന്ന്. നിങ്ങൾ ചിന്തിച്ചോ, ഇവന്മാർ പരസ്യമായി ഒരു കൂസലുമില്ലാതെ ആരംഭ സുൽത്താന്റെ ശവകുടീരം അല്ലെങ്കിൽ ആരംഭ സുൽത്താന്റെ ഓ ശരീഫിനെ സംബന്ധിച്ച് ശവകുടീരം പ്രസംഗിച്ചു നടക്കുകയാണ് സ്റ്റേജ് സ്റ്റേജാന്തരം. സിദ്ദീഖുകളൊക്കെ ഒരു ഒഭാത്താകുമ്പോ പുന്നോമന മകള് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചെയ്ത ഏക വസിയത്ത്, മോളെ സാധുവായ അബൂബക്കർ മരിച്ചാൽ എന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി, ഞാൻ 24 മണിക്കൂറും ആരംഭ റസൂലിന്റെ കൂടെയാണ്, ഹിജ്റ പോകുമ്പോഴും അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബുവത്ത് ലഭിച്ചു, അല്ലാഹുവിന്റെ റസൂല് പ്രബോധനം തുടങ്ങിയപ്പോൾ ആദ്യമായി ഇസ്ലാം ദേശീയത്തെ ഞാനാണ്. ആരും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ആരംഭ സുലാന്റെ കൂടെ നിന്നത് ഞാനാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ച ആളാണ് ഭാവിയായ അബൂബക്കർ. അതുകൊണ്ട് മോളെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആരംഭ റസൂലിന്റെ റളിയല്ലാഹു ശരീഫിന്റെ മുറ്റത്ത് അല്ലെങ്കിൽ ആരംഭ റസൂലിന്റെ റളിയല്ലാഹു ശരീഫിൽ അക്കബറിനോട് ഓരം ചേർന്ന് എനിക്കിനി ഒരു കബർ തരണം കേട്ടോ. പിതാവിന്റെ അബൂബക്കർ സിദ്ദീഖിന്റെ വസിയത്താണ് ഈ മുജാഹിദ് പറയുന്നത് പോലെ ഒരു ശവകുടീരമാണുകൾ. എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ ശവകുടീരത്തിൽ എനിക്ക് കബർ വേണമെന്ന് പറയാൻ കാരണം? എന്ത് മുജാഹിദായത്? സിദ്ദീഖ് അക്ബറിന് തിരിയാത്ത മുജാഹിദോ? ലോകത്ത് നേതാവ് ഒന്നാമത്തെ മുഅ്മിൻ അബൂബക്കർ സിദ്ദീഖ്,
ആ ഈമാൻ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഇല്ല. ഏ സിദ്ദീഖുൽ അക്ബർ വസിയത്ത് ചെയ്യുന്നു, ഞാൻ മരിച്ചാൽ ആരംഭ റസൂലുള്ളാഹി റളിയല്ലാഹു ഷരീഫിൽ ആ ഖബറിനോട് ഓരം ചേർന്നുകൊണ്ട് പാവപ്പെട്ട എന്റെ ഖബർ കുളിക്കണം. മകൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തെല്ലാം പരിഹാസം ഈ ഖബർ മഹാന്മാരെ ഖബറിന്റെ നേരെ നടത്തി, ജാറകളെ തമച്ച് നടത്തി, റസൂലുള്ളാഹി റളിയല്ലാഹു ഷരീഫിനെ പറ്റി നടത്തി. നിങ്ങൾ പറഞ്ഞില്ലേ മദീനത്ത് ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഒന്നാമത്തെ പ്രവർത്തനം അവിടെ സ്കൂൾ തുടങ്ങുകയല്ല, അവിടെ ഉച്ചക്ക് കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കുകയല്ല, മുഹമ്മദ് ബിന്റെ റൗള ഷെരീഫ് പൊളിച്ചു കളിയലാണ്. നിങ്ങൾ ആലോചിച്ചോ, സിദ്ദീഖുൽ അക്ബറിന് തിരിഞ്ഞില്ലേ ഈ നിങ്ങളെ ഈ ബുദ്ധി? സിദ്ദീഖുൽ അക്ബറിന് മനസ്സിലായില്ലേ ഇക്കാര്യം? ആരംഭ റസൂലിന്റെ ഷെരീഫിൽ റസൂലിന്റെ ഖബറിനെടുത്ത് എന്റെ ഖബർ വേണമെന്ന് ലോകത്തോട് ആവശ്യപ്പെട്ടോ സിദ്ദീഖുൽ അക്ബർ? ഞാൻ ചോദിക്കുന്നു, എന്താണ് ഇതിന്റെ കാരണം? നിങ്ങൾക്കെന്ന് പറയാനുണ്ട്? റസൂലുള്ളാഹിന്റെ ഔലാ ശരീഫിന്റെ അരികിൽ അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ സമീപത്ത് ഒരു പുണ്യവുമില്ലെങ്കിൽ ഒരു പ്രത്യേകതയുമില്ലെങ്കിൽ എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് എന്നെ അവിടെ മറവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്? നിങ്ങൾ പറയുമോ ലൈഫാണ് ആവശ്യപ്പെട്ടില്ല. നന്ന് പോയി നോക്ക്, പോയി നോക്ക്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അരികത്താണ് അബൂബക്കർ സിദ്ദീഖിന്റെ ഖബർ. കണ്ണുള്ളവർക്ക് മുഴുവനും കാണാ. സിദ്ദീഖ് അക്ബർ മാത്രമാണോ സയ്യിദുനാ ഉമർ ഫാറൂഖ് ലോകത്തിന്റെ നേതാവല്ലേ? നിങ്ങൾ സാൽവേഷൻ നിർത്തി പരിഹസിച്ചോ, നമുക്കൊരു കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖിന് അബൂലൂലത്തെന്ന തുട്ടൻ കടാരി കൊണ്ട് കുത്തിക്കളഞ്ഞു. ഏത് നേതാക്കൾക്കും എതിർഭാഗത്തു നിന്ന് അക്രമങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഉണ്ടായിട്ടുണ്ട്, നമുക്ക് സമാധാനമാ. കേവലം പരിഹാസം മാത്രമല്ല, ഉമറുൽ ഫാറൂഖിന് അബൂലൂലത്തെന്ന ദുഷ്ടനായ മനുഷ്യൻ കടാരി കൊണ്ട് കുത്തിക്കളഞ്ഞു. ഉമറുൽ ഫാറൂഖ് വീണുപോയി. ഉമറുൽ ഫാറൂഖ് രക്തമൊലിച്ചു മരണത്തിന് മുമ്പിലാണുള്ളത്. സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാ. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വേദനിച്ചു കിടക്കുമ്പോ, മരണത്തിന് മുമ്പിൽ രക്തം തലം കെട്ടി കിടക്കുമ്പോ സ്വന്തം പുന്നോമകൻ അബ്ദുല്ലാഹി ഉമറിന് കയറി വന്നു. ആ മകനോട് ബഹുമാനപ്പെട്ട പിതാവ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞെന്താ, മുഹമ്മദ് ബിന്റെ ഖബർ ശവകുടീരമാണ് എന്നല്ല, അതിന് ഒരു സ്ഥാനവുമില്ല എന്നല്ല, അതൊരു പരിഗണനയുമില്ല എന്നല്ല, ആരംഭ സുൽത്താന്റെ ഔലാ ശരീഫ് ഏറ്റവും മഹത്വമുള്ള സ്ഥലമാണ്, ലോകത്ത് ഏറ്റവും മഹത്വമുള്ള ഒരു സ്ഥലമാണ് ഈ ഔലാ ശരീഫ്. സാധുവായ ഉമർ ഇവിടെ കിടന്ന് മരിച്ചാൽ എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യുന്നത് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും ഖബറിന്റെ അരികത്താകണം. റസൂലുള്ളാഹിന്റെ ഖബറിന് മാത്രമല്ല മഹാന്മാരെ ഖബറിനും പവറിട്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികത്ത് എന്റെ നേതാവ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഖബറിന്റെ അരികത്ത് എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യണം. ഞാൻ ചോദിക്കുന്നു, ഈ സാൽവേഷൻ നടത്തിയ മുജാഹിദിന് ഒരു വിവരവും ഇല്ലാണ്ടായി പോകുമോ? അർഹ്യപ്പെട്ടവര് സിദ്ദീഖിനെ കൊണ്ട് മനസ്സിലായില്ലേ ഇക്കാര്യം? ആരംഭ റസൂലിന്റെ ശരീഫിൽ റസൂലിന്റെ ഖബറിനെടുത്ത് എന്റെ ഖബർ വേണമെന്ന് ലോകത്തോട് ആവശ്യപ്പെട്ടോ സിദ്ദീഖുൽ അക്ബർ? ഞാൻ ചോദിക്കുന്നു, എന്താണ് ഇതിന്റെ കാരണം? നിങ്ങൾക്കെന്ന് പറയാനുണ്ട്? റസൂലിന്റെ ഔലാ ശരീഫിന്റെ അരികിൽ അല്ലെങ്കിൽ റസൂലിന്റെ ഖബറിന്റെ സമീപത്ത് ഒരു പുണ്യവുമില്ലെങ്കിൽ ഒരു പ്രത്യേകതയുമില്ലെങ്കിൽ എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് എന്നെ അവിടെ മറവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്? നിങ്ങൾ പറയുമോ ലൈഫാണ് ആവശ്യപ്പെട്ടില്ല. നന്ന് പോയി നോക്ക്, പോയി നോക്ക്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അരികത്താണ് അബൂബക്കർ സിദ്ദീഖിന്റെ ഖബർ. കണ്ണുള്ളവർക്ക് മുഴുവനും കാണാ. സിദ്ദീഖ് അക്ബർ മാത്രമാണോ സയ്യിദുനാ ഉമർ ഫാറൂഖ് ലോകത്തിന്റെ നേതാവല്ലേ? നിങ്ങൾ സാൽവേഷൻ നിർത്തി പരിഹസിച്ചോ, നമുക്കൊരു കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖിന് അബൂലൂലത്തെന്ന തുട്ടൻ കടാരി കൊണ്ട് കുത്തിക്കളഞ്ഞു. ഏത് നേതാക്കൾക്കും എതിർഭാഗത്തു നിന്ന് അക്രമങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഉണ്ടായിട്ടുണ്ട്, നമുക്ക് സമാധാനമാ. കേവലം പരിഹാസം മാത്രമല്ല, ഉമറുൽ ഫാറൂഖിന് അബൂലൂലത്തെന്ന ദുഷ്ടനായ മനുഷ്യൻ കടാരി കൊണ്ട് കുത്തിക്കളഞ്ഞു. ഉമറുൽ ഫാറൂഖ് വീണുപോയി. ഉമറുൽ ഫാറൂഖ് രക്തമൊലിച്ചു മരണത്തിന് മുമ്പിലാണുള്ളത്. സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാ. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വേദനിച്ചു കിടക്കുമ്പോ, മരണത്തിന് മുമ്പിൽ രക്തം തലം കെട്ടി കിടക്കുമ്പോ
സ്വന്തം പിന്നോമകൻ അബ്ദുല്ലാഹി ഉമർ കയറി വന്നു. ആ മകനോട് ബഹുമാനപ്പെട്ട പിതാവ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞെന്താ, മുഹമ്മദ് ബിന്റെ ഖബർ ശവകുടീരമാണ് എന്നല്ല, അതിന് ഒരു സ്ഥാനവുമില്ല എന്നല്ല, അതൊരു പരിഗണനയുമില്ല എന്നല്ല, ആരംഭ സൂദാന്റെ ഔലാശരീഫ് ഏറ്റവും മഹത്വമുള്ള സ്ഥലമാണ്, ലോകത്ത് ഏറ്റവും മഹത്വമുള്ള ഒരു സ്ഥലമാണ് ഈ ഔലാശരീഫ്. സാധുവായ ഉമർ ഇവിടെ കിടന്ന് മരിച്ചാൽ എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യുന്നത് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും ഖബറിന്റെ അരികത്താകണം. റസൂലുള്ളാഹിന്റെ ഖബറിന് മാത്രമല്ല മഹാന്മാരെ ഖബറിനും ഖബറിട്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികത്ത് എന്റെ നേതാവ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഖബറിന്റെ അരികത്ത് എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യണം. ഞാൻ ചോദിക്കുന്നു, ഈ സാൽവേഷൻ നടത്തിയ മുജാഹിദിന് ഒരു വിവരവും ഇല്ലാണ്ടായി പോകുമോ? അർഹ്യപ്പെട്ടവര് റസൂലാന്റെ ഖബറിന്റെ അരികത്ത് ഒരു പവറും ഇല്ലെങ്കിൽ, അതൊരു ശവകുടീരമാണെങ്കിൽ എന്തിന് ഈ അബൂബക്കർ സിദ്ദീഖും ഉമർ ഫാറൂഖും അവിടെ കൊണ്ടുപോയി മറവ് ചെയ്യാൻ കുടുംബത്തിനോട് വസിയത്ത് ചെയ്തത്? നിങ്ങൾക്ക് പറയാൻ കഴിയോ സിദ്ദീഖുൽ അക്ബറിന് പറ്റിയൊരു അബദ്ധമാണെന്ന്, ഉമർ ഫാറൂഖിന് പറ്റിയൊരു അബദ്ധമാണെന്ന്? മുജാഹിദിന് വിവരമില്ലാത്തതിന്റെ കാരണത്താൽ മാത്രമുണ്ടാകുന്ന ചില പേക്കൂത്തുകളാണ് പടച്ചോൻ മുസ്ലിമീങ്ങളെ കാക്കട്ടെ എന്ന് മാത്രം പറയാ. ഞാൻ നിങ്ങൾ ചിന്തിച്ചോ, ഒരു മനുഷ്യൻ പറയോ ഇത് ശവകുടീരമാണെങ്കിൽ എന്തിനാണ് ആ ശവകുടീരത്തിൽ കൊണ്ടുപോയി മറവ് ചെയ്യാൻ സിദ്ദീഖുല്ല കുറെ ഓസിയത്തേതത്? ആർക്കാ ചിന്തിക്കാൻ കഴിയാത്തത്? വലിയൊരു ബുദ്ധിപാടായത്? ഒരു പണ്ഡിതരാകണോ? റസൂലുള്ളാഹിന്റെ ഔലാചരീമിൽ അക്കബറിന്റെ അരികത്ത് എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യണമെന്ന് ലോകത്തിന്റെ നേതാവ് അബൂബക്കർ സിദ്ദീഖാണ് പറയുന്നത്, മഹാനായ സയ്യിദുന ഉമർ ഫാറൂഖ് തങ്ങളാ പറയുന്നത്. ആ വാക്ക് അബദ്ധമാണോ? ശവകുടീരമാണെങ്കിൽ പറയുമോ ഈ നേതാക്കന്മാർ? അവർക്ക് ബുദ്ധിയുണ്ട്, അള്ളാഹു ഹിദായത്ത് നൽകിയവരാണ്. മുഅ്മിനീങ്ങളെ നേതാവാണ് അമീറുൽ മുഅ്മിനീൻ. ആരംഭ സൂദാഹി പഠിപ്പിച്ചു അബൂബക്കറും ഫിൽജന്ന, ഉമറും ഫിൽജന്ന, അവർ സ്വർഗത്തിന്റെ ആളുകളാ. ആ മഹാരഥന്മാരെ മുസ്ലിമീങ്ങളെ പഠിപ്പിച്ചത് ആരംഭ സൂദാന്റെ ഉദാശരീഫ് ശവകുടീരമാണെന്നല്ല, ആരംഭ സൂദാന്റെ ഉദാശരീഫ് മഹത്വമുള്ള സ്ഥലമാണ്, അവിടെ മറവ് ചെയ്യാൻ ആഗ്രഹിച്ചു ഈ രണ്ട് നേതാക്കളും. ഇത് മനസ്സിലാക്കാൻ എന്തിനാണ് ഇത്ര വലിയ ബുദ്ധി? ഈ മുജാഹിദിന് എന്തു പറ്റിപ്പോയി? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ചിന്തിച്ചോ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ 10 കൊല്ലം ഖാദിമായി സേവനം ചെയ്ത അനസ് റളിയല്ലാഹു തആല, സഹാബിമാരിൽ പലരെയും പേര് പരിചയമുണ്ടാകില്ല നമുക്ക്, അനസിന്റെ പേര് പരിചയമില്ലാത്ത കുട്ടികൾ ഉണ്ടാകില്ല. കാരണം ആരംഭ റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട സഹാബി, 10 കൊല്ലം തന്റെ ഖാദിമായി സേവനം ചെയ്ത മഹാനാണ് ഈ അനസ് റളിയല്ലാഹു തആല. ആ അനസ് റളിയല്ലാഹു തആല നോക്ക് നിങ്ങൾ, ആരംഭ സുദായി പ്രത്യേകമായി ദുആ ചെയ്തു കൊടുത്തൊരു സഹാബിയാ. ആ അനസ് റളിയല്ലാഹു തആല മരണപ്പെടുമ്പോൾ സഹീഹുൽ ബുഖാരി വെച്ചോ ചോക്ക്, നിങ്ങൾക്ക് സഹീഹുൽ ബുഖാരിയും പാഠകിതാബായിരിക്കാം, സഹീഹുൽ ബുഖാരി പരിശോധിച്ചു നോക്ക്, സഹീഹുൽ ബുഖാരിൽ കാണാം അനസ് റളിയല്ലാഹു തആല മരണപ്പെടുമ്പോൾ അവിടുത്തെ കുട്ടികളോട് ചെയ്തൊരു വസിയത്ത്. എന്താ? ബുഖാരി പരിചയമുള്ള ഏതെങ്കിലും മുജാഹിദ് മൗലവിമാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക്, അല്ലെങ്കിൽ മുജാഹിദ് അതിന്റെ പരിഭാഷയ്ക്കിലും ഒന്ന് എടുത്തു നോക്ക്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല മരണപ്പെടുമ്പോൾ സ്വന്തം കുടുംബത്തിനോട് അനസ് റളിയല്ലാഹു തആല പറഞ്ഞ സംഭവം ബുഖാരിയിലുണ്ട്. അനസ് റളിയല്ലാഹു തആല എന്താ പറഞ്ഞത്? കുട്ടികളെ, ഞാൻ മരിച്ചാൽ ഇസ്ലാമിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ എന്നെ കഫൻ ചെയ്യും, കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിച്ച് മറവ് ചെയ്യും. പക്ഷേ നിങ്ങൾ എന്നെ കഫൻ ചെയ്യുമ്പോൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിയർപ്പ് ഞാനൊരു കുപ്പിയിലെടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുക. ആരംഭ റസൂലുള്ളാഹി വഫാത്താവുന്നതിന് മുമ്പ് ആ റസൂലുള്ളാഹിന്റെ വിയർപ്പെടുത്ത് ഒരു കുപ്പിയിൽ സൂക്ഷിച്ചിരിക്കുക. നിങ്ങൾക്ക് പരിഹസിക്കാൻ എന്ത് മട്ടുണ്ടോ? വിയർപ്പ് വാസനിച്ചിട്ട് ദുർഗന്ധം കൊണ്ടൊരു ഒരു പ്രയാസം വിഷമം സഹിക്കേണ്ടി വരും, ഒരു രക്ഷയും ഉണ്ടാകില്ല. സാൽവേഷം നടത്തും മുജാഹിദ് ഉപ്പിയിൽ വിയർപ്പ് കൊണ്ടുവന്നാക്കിയിട്ട്. അനസ് എന്ന പ്രമുഖനായ സഹാബി, ആരംഭ സുദാന്റെ 10 കൊല്ലത്തെ ഹാദിം, നിങ്ങൾക്ക് പറയാൻ കഴിയോ അനസ് കാഫറാണെന്ന്? അനസ് കാപ്പറാണെന്ന് പറയോ? നിങ്ങളൊന്നും പറയും റസൂലുള്ളാഹി കാപ്പറാന്ന് പറയൂ, അനസ് കാപ്പറാന്ന് പറയൂ, എന്ത് പ്രയാസ?
പക്ഷേ മുസ്ലിമിയൊക്കെ പറയാൻ കഴിയില്ല. ആ അനസ് റളിയല്ലാഹു തആല മരണപ്പെടുമ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങളോടും കുട്ടികളോടും വസിയത്ത് ചെയ്യുന്നു, ഞാൻ മരിച്ചാൽ എന്നെ നിങ്ങൾ കുളിപ്പിച്ച് കഫം ചെയ്യുമ്പോ ആ കഫമ്പടയിൽ ആരംഭ റസൂലിന്റെ വിയർപ്പ് വരട്ടണം, സുഗന്ധദ്രവ്യം പുരട്ടണമെന്ന് പറയുന്നതിന്റെ പുറമെ ആരംഭ റസൂലിന്റെ വിയർപ്പ് വരട്ടാൻ. നിങ്ങൾക്ക് പരിഹസിക്കാം, നിങ്ങൾക്ക് കളിയാക്കാം, നിങ്ങൾക്ക് ഇസ്ലാമെന്ന് പുറത്തു പോകാം, നമുക്ക് പറയാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഈ അനസ് റളിയല്ലാഹു തആലാനു സഹാബിയല്ലേ, ആ റസൂലിന്റെ വിയർപ്പ് തന്റെ കഫമ്പടയിൽ പുരട്ടിയാൽ എന്റെ പരലോക രക്ഷക്ക് അത് ഉപകരിക്കുമെന്ന് ചിന്തിച്ച വിശ്വസ്തൊരു മഹാൻ, അതാണ് അനസ് റളിയല്ലാഹു തആലാനു. നിങ്ങൾക്ക് എന്ത് പറയാറുണ്ട്? നിങ്ങൾക്കെന്ത് പറയാനുണ്ട്? നിങ്ങളൊരു സാൽവേഷനോട് വെക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കണം, അനസ് റളിയല്ലാഹു തആലാനു പരലോകത്ത് രക്ഷപ്പെടാൻ അനസ് റളിയല്ലാഹു തആലാനു വെച്ചത്, സൂക്ഷിച്ചത്, കരുതി വെച്ചത്, ആവശ്യപ്പെട്ടതോ ആരംഭ റസൂലിന്റെ വിയർപ്പ് എന്റെ കഫമ്പടയിൽ ഒന്ന് വരട്ടിത്തരണമെന്ന്. റസൂലിന്റെ വിയർപ്പ് എന്റെ കഫമ്പടയിൽ ഉണ്ടെങ്കിൽ എന്നെ കബറിൽ വെച്ച് ശിക്ഷിക്കപ്പെടുകയില്ല, ഞാൻ നരകത്തിലേക്ക് പോകേണ്ടി വരില്ല, അള്ളാഹു തആലാന്റെ ക്രോധവും ദേഷ്യവും എന്റെ നേരെ ഉണ്ടാകില്ല എന്ന് ചിന്തിച്ച ലോകത്തിന്റെ നേതാവാണ്, പ്രമുഖനായ സഹാബിയാണ്, ആരംഭ റസൂലിന്റെ പത്ത് കൊല്ലക്കാലത്ത് ഖാലിബാണ് അനസ് റളിയല്ലാഹു തആലാനു. ഞങ്ങളെ മാതൃക അവരാ, മുസ്ലിം ഉമ്മത്തിന്റെ മാതൃക അബൂബക്കർ സിദ്ദീഖും ഉമർ ഫാറൂഖും മനസ്സുമടക്കമുള്ള സഹാബിമാരാ. നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, ഈ മുജാഹിദിനെ നമുക്ക് ആവശ്യമില്ല, നമുക്ക് മഹാന്മാരായ സഹാബാക്കളെയാണ് ആവശ്യം. അവര് കാട്ടിത്തന്നതാണ് ഇസ്തിഗാസയും, അവര് പഠിപ്പിച്ചതാണ് ഇസ്തിഗാസയും. മഹാന്മാരെ കൊണ്ട് വർക്കത്തെടുക്കലും നമുക്ക് അവരാ പഠിപ്പിച്ചത്. നിങ്ങൾ 100 സാൽവേഷൻ നടത്തിയാലും പൊളിയുന്ന മതമല്ല പരിശുദ്ധ ഇസ്ലാം. നിങ്ങളെക്കാൾ വലിയ സാൽവേഷൻ നടത്തിയവരോ ഇവിടെ കഴിഞ്ഞു പോയി. മക്ക മുസ്ലിക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്കാ, വളരെ പരിഹാസത്തോടെ നിസ്കരിക്കുന്ന ആളുകളെ മുമ്പിൽ പോയി ചണ്ട കൊട്ടിയിട്ട് സ്വലാത്തുഹും ഇന്ദൽ ബൈത്തി ഇല്ലാ മുഖ അൽ മുത്തസ്തിയ, ആ മുഅ്മിനീങ്ങൾ നിസ്കരിക്കുമ്പോ അതിന്റെ മുമ്പിൽ പോയി ചണ്ട കൊട്ടിയിട്ടും കൈയടിച്ചിട്ടും പരിഹസിച്ച ഒരു സമൂഹം ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. മുസൽമാന്മാർക്ക് ഒരു കുഴപ്പവും അതുകൊണ്ട് സംഭവിച്ചിട്ടില്ല, മുസൽമാന്റെ ഒരു രോമം പോലും അതുകൊണ്ട് കൊഴിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾ സാൽവേഷനല്ല, അതിലും വലിയ നടത്തിയാലും മുസൽമാന്മാർക്കൊരു പ്രശ്നവുമില്ല. ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, നിങ്ങളെ സാൽവേഷൻ ഹജൗത മുഹമ്മദൻ വജബ്തു അൽഹു വഇന്ദ അല്ലാഹി ഫീദാകൽ ജസാഉ. അവിടെ സൂലെ കളിയാക്കിയവർ, സ്വഹാബിമാരെ കളിയാക്കിയവർ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, പരിഹസിച്ചവരുണ്ടായിരുന്നു. പ്രമുഖനായ സഹാബി ആരംഭ റസൂലിന്റെ ശിഷ്യൻ ഓബേരപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത് റളിയല്ലാഹു തആല വന്നു, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനെ പരിഹസിച്ചാൽ, നിങ്ങൾ ദീനിനെ പരിഹസിച്ചാൽ, നിങ്ങൾ ഇസ്ലാമിനെ കളിയാക്കിയാൽ അണ്ണപോയി മറുപടി പറയാതെ ഞങ്ങൾ ഇരിക്കില്ല, ഒരു സംശയം വേണ്ട, ഞങ്ങൾ മറുപടി പറയും. പക്ഷേ അങ്ങനെ മറുപടി ഞങ്ങൾ പറയുമ്പോൾ പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക് അതിന്റെ പ്രതിഫലം നൽകും. ഹസ്സാൻ ബിൻ സാബിത് ചൊല്ലിയ ബൈത്ത് സ്വഹീഹുൽ ബുഖാരി പരിശോധിച്ചു നോക്ക്, സ്വഹീഹ് മുസ്ലിം പരിശോധിച്ചു നോക്കാൻ, ഒരുപാട് സാൽവേഷം കണ്ട് പരിചയമുള്ളവരാണ് മുസ്ലിമിങ്ങൾ. നിങ്ങൾ ബുഖാരി ഒന്ന് പരിശോധിച്ചു നോക്കാം, ഇസ്ലാമിനെ പരിഹസിച്ച റസൂലിനെ പരിഹസിച്ച ഒരു വിഭാഗം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, അതിന് മറുപടി പറഞ്ഞ പ്രമുഖനായ സഹാബിയാണ് ഹസ്സാൻ ബിൻ സാബിത് റളിയല്ലാഹു തആല. എന്നിട്ട് ഹസ്സാൻ പറഞ്ഞു, ഹജൗത മുഹമ്മദൽ വജബ്തു അൽഹു വഇന്നല്ലാഹി ഫീദാകൽ ജസാഉ. ഇസ്ലാമിനെ പരിഹസിച്ചാലും ഏറെ റസൂലിനെ ആക്ഷേപിച്ചാലും അത് എത്ര വലിയ കൊലകൊമ്പനായിരുന്നാലും വിരോധമില്ല, ഞാൻ മറുപടി പറയുമെന്ന് ഹസ്സാൻ ബിൻ സാബിത്ത് എന്ന് പറഞ്ഞു. സഹാബിമാര് മറുപടി പറഞ്ഞു. എന്നിട്ട് ഹസ്സാൻ ബിൻ സാബിത്ത് പറഞ്ഞ മാക്കാട്, വഇന്നല്ലാഹി ഫീദാകൽ ജസാഉ,
അതിന്റെ കാരണത്താൽ റബ്ബിന്റെ രംഗത്ത് നമുക്ക് വലിയ പ്രതിഫലമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സുന്നത്തമായത്തിന്റെ പ്രവർത്തന്മാരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, മുജാഹിദ് ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ട്, റസൂലുള്ളാഹിനെ പരിഹസിച്ചുകൊണ്ട്, റസൂലുള്ളാഹിന്റെ റൗദാ ശരീഫ് ശതകുടീരമാണെന്ന് പരിഹസിച്ചുകൊണ്ട് സാൽവേഷൻ നടത്തിയപ്പോൾ മറുപടി പറയുന്നതിൽ ബാക്കവാക്കായ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുണ്ടാകും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. സഹീഹുൽ ബുഖാരിയിൽ കാണാം, ആയിഷ ബീബിന്റെ റൂമിലാണ് മറുപടി ചെയ്തത്. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പൊളിഞ്ഞുപോയി എന്ന സ്വഹാബത്ത് മനസ്സിലാക്കേണ്ടേ. ഏതായിരുന്നാലും അങ്ങനെ മറവ് ചെയ്തു, അപകടം. പൊളിഞ്ഞു വീണല്ല, നമ്മൾ പൊളിച്ചല്ല. ഇനി അത് വേണ്ട, ഇനിയത് വേണ്ടാന്നല്ലേ സായിമാർ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞതുപോലെ ശവകുടീരമാണെങ്കിൽ ആവശ്യമില്ലാത്തതാളുകൾ, ഇസ്ലാമിൽ നിഷിദ്ധപാടുകളാണ്. സഹാബികൾ എന്ത് തീരുമാനിക്കണം? ഏതായിരുന്നാലും പൊളിഞ്ഞ ശരിക്കും നന്നായി, ഇനി അത് വേണ്ട. അല്ലെങ്കിൽ എന്ത് മട്ടുണ്ട്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നാല് ഭാഗത്തും ഒരു കമ്പിവേലി കെട്ടി അട്ടക്കണം. അങ്ങോട്ടാരെങ്കിലും കയറുന്നതിന് വേണ്ടിയാണ് ആ മുജാഹിദിന്റെ മറ്റൊരു വാദം. നല്ലൊരു കമ്പിവേലി കെട്ടി അവരിട്ടാ പോരെ. എന്ത് ചെയ്തു? ലോകപ്രസിദ്ധനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പ്രഗത്ഭനായ ഒരു ഖലീഫയാണ്. സഹാബിമാരുടെ സാന്നിധ്യത്തിൽ, സഹാബിമാരുടെ നിർദ്ദേശപ്രകാരം, സഹാബിമാരുടെ നേതൃത്വത്തില മനോഹരമായ കെട്ടിടം നിർമ്മിച്ചു. ഇന്ന് നിങ്ങൾ ചിന്തിച്ചോ, നല്ല പച്ചക്കുബ്ബ. മദീനത്തേക്ക് കയറി ചെല്ലുമ്പോ, ബസ്സിൽ ചെല്ലുമ്പോ ആദ്യമായി നമുക്ക് കാണാൻ കഴിയുന്നത് ആരംഭ റസൂലിന്റെ റൗദാ ശരീഫിന്റെ മുകളിലുള്ള പച്ചക്കുബ്ബയാ. എന്തിനു അബ്ദുല്ലസീസ് നിർമ്മിച്ചു? പൊളിഞ്ഞപ്പോൾ വേണ്ടാന്ന് വെച്ചൂടെ? നിങ്ങൾ പറഞ്ഞ പോലെ ശവകുടീരമാണെങ്കിൽ സഹാബിമാരത്തിന് അതിന് നേതൃത്വം നൽകി ഉപകാരപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി. നിങ്ങൾ ആലോചിക്കണം പ്രിയപ്പെട്ട ഹോദരന്മാരെ, ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കൾക്ക് പോലും ശവകുടീരമെന്ന് പറയാനുള്ള ധൈര്യം വരില്ല, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ ബഹുമാനം എന്ന രീതിയിൽ അവർ പറയില്ല. നിങ്ങൾ ചിന്തിച്ചോ, മുജാഹിദിന്റെ സ്ഥിതി അതാ. നിങ്ങൾ ആലോചിച്ചതോ? നേരെ മറിച്ച് മുജാഹിദിൻ നേതാവിന്റെ ഒരു കബറിനെ പറ്റിയാണ്, മുജാഹിദിൻ നേതാവിന്റെ കബറിനെ പറ്റി നമ്മളെങ്ങാനും ശവകുടീരം പറഞ്ഞാൽ മുജാഹിദിന് വറക്കും പ്രിയപ്പെട്ടവര്. കാരണം അവർക്ക് അവരോടാണ് കൂറ്, റസൂലുള്ളാഹിനോടല്ല. ആ റൗദാ ശരീഫ് അവിടെ നിലനിർത്തി. നിലനിർത്തിയത് മാത്രല്ല, നിങ്ങൾ പരിചോദിച്ചു നോക്ക്, റൗദാ ശരീഫിന്റെ ചുമര്, റൗദാ ശരീഫിന്റെ ചുമരിൽ ഇപ്പോഴും കാണാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്തിഗാസ, ീപിന്റെ ചുമരിൽ ഇന്നും ചെന്നാൽ ലോകത്ത് കോടിക്കണക്കായ മുസ്ലിമീങ്ങൾ സിയാർത്ത് ചെയ്യുന്ന സ്ഥലമാണ് ഈ റോദാ ശരീഫ്. മുജാഹിദിന് ശവകുടീരമാണെങ്കിൽ മുസ്ലിമികൾക്ക് റൗദാ ശരീഫാണ്. ആ റൗദാ ശരീഫിന്റെ ചുമര് നോക്ക് നിങ്ങൾ, ആ ചുമരും ഏതാ എഴുതപ്പെട്ടിരിക്കുന്നു, അവിടെ ചെന്ന് ജിയാർത്ത് ചെയ്യുന്ന മുഴുവൻ മുസ്ലിമീങ്ങളും ചൊല്ലാൽ ഇസ്തിഗാസ ചെയ്യാൻ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, യാമയ്യ കോമോ മൽഹംദിമം ഫരീദിൽ വർദിലം യുലത് വലം എലിതി. ബഹുമാനപ്പെട്ട ഇമാം ഹുസൈൻ ഈ സംഭവങ്ങൾ മുഴുവനും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉറുദ്ദയിൽ എഴുതി സിർട്ടുകളെ കൂട്ടത്തിൽ മുഹമ്മദ് നബി അല്ലാതെ ഞങ്ങൾക്ക് അഭയമില്ല. നിങ്ങൾ പറയും ബുർദയും പാളക്കിത്താബാണ്, നിങ്ങൾക്കൊക്കെ പാളക്കിത്താബാണ്. അടുത്ത ഭാവിയിൽ പരിശുദ്ധവാനും പാളക്കിത്താബാന്ന് നിങ്ങൾ പറയും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ ആലോചിച്ചോ, പക്ഷേ നിങ്ങൾക്ക് ബുർദ പാളക്കിത്താബായിരിക്കാം. നിങ്ങളെ നേതാക്കന്മാർ പോലും താമസിക്കുന്ന മദീനത്തൊന്ന് പോയി നോക്ക്, നിങ്ങൾ ഇപ്പോൾ പോയി നോക്ക്. മദീനത്ത് പ്രത്യേകമായ റൂമുണ്ട്, മദീനത്തെ പള്ളിയിൽ പുറത്തല്ല, ആരംഭ സുലാന മസ്ജിദുൻ നബവിയിൽ ഒരു പ്രത്യേകമായ റൂം. ആ റൂമിൽ
ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധാരങ്ങൾ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ ആധാരങ്ങൾ തൗഹീദിലേക്ക് വിവിധ രാജ്യങ്ങളിലുള്ള രാജാക്കന്മാരെ ചടിച്ചുകൊണ്ട് കത്തെഴുതിയിരുന്നു പ്രവാചകൻ. അതിന്റെ ഒരു കോപ്പി ആ റൂമിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ മോതിരം അവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. കത്തെഴുതാൻ ഉപയോഗിക്കുന്ന പേന പഴയ കാലത്തുള്ള പേന ഇന്നത്തെ പോലത്തതല്ല, അവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. പഴയ ഖുർആൻ എഴുതിയ ചില ചട്ടകൾ അവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ആ കൂട്ടത്തില് മദീനത്തെ പള്ളിന്റെ ഉള്ളിൽ റസൂലുള്ളാഹിന്റെ ആധാറുകൾ സൂക്ഷിക്കപ്പെടുന്ന റൂമില് ഇന്നും അവിടുത്തെ മുത്തബ്ബമാരുടെ നേതൃത്വത്തിൽ ഭരണകൂടത്തിന്റെ കൽപ്പന പ്രകാരം ഈ മഹത്തായ വസ്തുക്കൾ സൂക്ഷിച്ച കൂട്ടത്തില് ഇമാം ബൂസിയുടെ ബുർദയും കാണാം. ഇമാം ബൂസിന്റെ ബുർദ കയ്യക്ഷരം, ഇമാം ബൂസി എഴുതിണ്ടാക്കിയ ആ പ്രസിൽ അച്ചടിച്ചതല്ല, എഴുതിയുണ്ടാക്കിയ ഇമാം ബൂസിന്റെ ബുർദ മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹിന്റെ ആധാരുകൾ സൂക്ഷിക്കപ്പെട്ട റൂമിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അമിൻ തദക്കുരിജി തുടങ്ങുന്ന ബുർദ പരിപൂർണമായി മദീനത്തെ പള്ളിയിൽ മർക്കസ് പള്ളിയിലല്ല, നമ്മുടെ നാട്ടിലെ പള്ളിയിൽ അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ അവിടുത്തെ ഭരണകൂടത്തിന്റെ കൽപ്പന പ്രകാരം മുത്തബ്ബമാരുടെ നേതൃത്വത്തിൽ ആ റൂമിൽ റസൂലുള്ളാഹിന്റെ കത്തിന്റെ കോപ്പി സൂക്ഷിച്ച റൂമിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ബുർദയും പളക്കിത്താമായിരിക്കാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പരിശുദ്ധ ഇസ്ലാമിനെ പരിപൂർണമായി അവഹേളിക്കാൻ ക്ഷേപിക്കാൻ രംഗത്ത് വന്നൊരു വിഭാഗമാണ് ഈ മുജാഹിദി വസ്തു നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ചിന്തിച്ചോ എന്താണ് ആക്ഷേപം? കബറുകൾ മുഴുവനും, മഹാന്മാരെ കബറുകൾ മുഴുവനും ശവകുടീരം, മന്ത്രങ്ങൾ, നിങ്ങൾ ചിന്തിച്ചോ പരിഹാസങ്ങൾ, ഞാനതൊന്നും വിശദീകരിക്കല്ല, മന്ത്രത്തിനെ പരസ്യമായി പരിഹസിക്കുക. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ മന്ത്രത്തിനെ പരിഹസിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത് നമ്മളെയാണ് പരിഹസിക്കുന്നത് അല്ല, ഇത് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെയാണ്. റസൂലുള്ളാഹിയാണ് മന്ത്രം പഠിപ്പിച്ചത്. ഞാൻ ഒരു സംഭവം മാത്രം പറഞ്ഞു നിർത്തുന്നു. സഹീഹുൽ ബുഖാരി പരിശോധിച്ചു നോക്ക് നിങ്ങൾ, നിങ്ങൾക്ക് പാളക്കിത്താബ്, പക്ഷേ മുസ്ലിം ഉമ്മത്തിന് പാളക്കിത്താബല്ല. അള്ളാഹുവിന്റെ ഖുർആൻ മാറ്റിവെച്ചാൽ പിന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ ഇമാം ബുഖാരിന്റെ സ്വഹീൽ ബുഖാരിയാ. ആ ബുഖാരിയിൽ കാണാം ബഹുമാനപ്പെട്ട അബൂ സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു, അബൂ സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പ്രമുഖനായ സഹാബിയ, പ്രമുഖനായ സഹാബി റളിയല്ലാഹു അൻഹും എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച അള്ളാഹുവിന്റെ പൊരുത്തമുണ്ട് എന്ന് അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞ സഹാബിമാർ, അതിലെ പ്രമുഖനാണ് അബൂ സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു. ഒരു നാട്ടിന്റെ നേതാവിനെ പാമ്പ് കടിച്ചു, ഒരു വിഷജന്തു നാട്ടിന്റെ നേതാവിനെ ഒരു വിഷമുള്ള എന്തോ ചെറിയൊരു ജീവി കടിച്ചു, അദ്ദേഹത്തിന്റെ ആ വിഷം ശരീരം മുഴുവനും കയറി, എന്ത് ചികിത്സ ചെയ്തിട്ടും ഒരു പ്രയോജനവുമില്ല. സഹീൽ ബുഖാരിന്റെ ഹദീസാണ്, എന്ത് ചികിത്സ ചെയ്തിട്ടും ഒരു പ്രയോജനവുമില്ല. ഈ മനുഷ്യനെ ആ വിഷം ശരീരമാസകലും പടർന്നു പിടിച്ചു. ഓരോ ദിവസം കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ നില ഗുരുതരമാവുകയാണ്. അവസാനം എല്ലാ ചികിത്സയും ആ കാലത്തുള്ള മുഴുവൻ ചികിത്സയും നടത്തി, ഒരു പ്രയോജനവും ഉണ്ടായില്ല. മരണത്തിന്റെ മുമ്പിലാണ് ആ മനുഷ്യനുള്ളത്, കണ്ണുപോലും തുറക്കുന്നില്ല, നാഡി നടക്കുന്നുണ്ടോ എന്ന് സംശയം. അബൂ സയ്യിദ് ഖുദ്രി റളിയല്ലാഹു തആല അൻഹു അരികത്ത് എന്ന് ആ നാട്ടുകാരൻ അബൂ സയ്യിദ് ഖുദ്രിയോട് പരാതി പറഞ്ഞു. ഹുബാരപ്പെട്ട അബൂ സയ്യിദ് ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ വരാം. അബൂ സയ്യിദ് ഖുദ്രി റളിയല്ലാഹു തആല അൻഹു വന്നു. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹ ഓതി മന്ത്രിച്ചു. സാൽവേഷൻ കളിയാക്കിയ മന്ദിരമുണ്ടല്ലോ, ഞങ്ങളല്ല, നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചതാ. അബൂ സയ്യിദ് ഖുദ്രി റളിയല്ലാഹു തആല അൻഹു ഫാത്തിഹ ഓതി മന്ത്രിച്ചു. ഏഴ് ആയത്തുള്ള ഫാത്തിഹ ഒന്നാമത്തെ ആയത്തോതിയപ്പോൾ തന്നെ
ഈ ചലനമറ്റ് കിടക്കുന്ന മനുഷ്യൻ കണ്ണങ്ങ് തുറന്നു. ഈ ചലനമറ്റ് മരണത്തിന്റെ മുമ്പിൽ കിടക്കുന്ന മനുഷ്യൻ കണ്ണു തുറന്നു. രണ്ടാമത്തെ ആയത്ത് ഓതിയപ്പോൾ കയ്യും കാലും മനക്കാൻ തുടങ്ങി. ഏഴ് ആയത്തും ഓതിക്കഴിഞ്ഞപ്പോൾ ആ മനുഷ്യരത എന്തോ ഒരു കെട്ടുന്ന് രക്ഷപ്പെട്ടതുപോലെ ഒരു ഉറുമ്പ് കടിച്ച പ്രയാസം പോലും ഇല്ലാതെ നടന്നു പോകുന്നതാണ് കാണുന്നത്. അബൂ സയ്യിദ് ഖുദ്രിയോട് അവർ ചോദിച്ചു, എന്താണ് ഇപ്പൊ കണ്ടത്? ഞങ്ങൾക്ക് എന്തു ചികിത്സ ചെയ്തിട്ടും ഒരു പ്രയോജനമില്ലാത്ത മനുഷ്യൻ നിങ്ങൾ എന്തോ ചൊല്ലിയിട്ട് മന്ത്രിച്ചപ്പോ ഒരു ഉറുപ്പ് കടുത്ത പ്രശ്നം പോലുമില്ലാതെ എഴുതിട്ട് പോയല്ലോ, എന്തായി കണ്ടത്? എന്തൊരു അത്ഭുതമാണത്. അബൂ സയ്യിദ് ഖുദ്രി പറഞ്ഞു, മദീനയിൽ ഒരു മുഹമ്മദ് നബിയുണ്ട്. ആ നബിക്ക് അല്ലാഹു തആല നൽകിയ സന്ദേശമാണ്, ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അതിൽ ഒരുപാട് ആയത്തുകളും സൂറത്തുകളും ഉണ്ട്. അതിലൊരു ചെറിയ സൂറത്താണ് ഫാത്തിഹ. ഞാനത് ഓതിയിട്ടേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. അത് ഓതി ഒന്ന് മന്ത്രിച്ചപ്പോ ഇയാൾക്ക് സുഖേട് മാറിപ്പോയതാ. ആ ദാറുഖുത്ത് റിവായത്തിൽ കാണാം, ഈ ഗോത്രത്തിലെ അമുസ്ലിമീങ്ങളായ പലരും പരിശുദ്ധ ഖുർആന്റെ പവർ ഇത്ര വലുതാണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ആരം റസൂലുള്ളാഹി വിശ്വസിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ച് അവർ മുഅ്മിനീങ്ങളായി മാറി. അബൂ സയ്യിദ് ഖുദ്രി അല്ലാഹു തആലാന്റെ മുമ്പിൽ വെച്ച് ഇതാണ് ഇസ്ലാമിന്റെ പവർ. മന്ദിരം ഖുർആനോതി മന്ത്രിക്കുമ്പോൾ, ദിക്രിയല്ലി മന്ത്രിക്കുമ്പോൾ രോഗം മാറുന്നുവെങ്കിൽ അത് ഖുർആന്റെ പവറാണ്. പരിശുദ്ധ ഖുർആൻ ഖൈറുൽ ഖലാബി ഖലാബുല്ലാഹ്. നിങ്ങൾ ഈ കളിയാക്കുന്ന ഖുർആനല്ലാതെ, നിങ്ങൾ കളിയാക്കുന്ന മന്ത്രമല്ല ഈ മന്ത്രം. ഈ പവർ മറ്റുള്ള പരിശീലകരെ മനസ്സിലാക്കുകയും ഇസ്ലാമിലേക്ക് ആകട്ടരാകുകയും ചെയ്യുകയാണ്. ഇത് പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി. അബൂ സയ്യിദ് ഖുദ്രി സ്വന്തം മെനഞ്ഞുണ്ടാക്കിയതല്ല, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ് മന്ത്രിക്കണം എന്ന്. അല്ലാഹുവിന്റെ റസൂൽ മന്ത്രിച്ചു. സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും കാണാം, റസൂലിന്റെ കുടുംബത്തിലൊരാൾക്ക് രോഗം വന്നപ്പോൾ റസൂൽ മന്ത്രിച്ചു. റസൂലുള്ളാഹിക്ക് രോഗം വന്നപ്പോൾ ആയിഷയെ മന്ത്രിച്ചു. നിങ്ങൾ ചിന്തിച്ചോക്ക്, പരിശുദ്ധ ഖുർആന്റെ പവറാണ്. ആ ഖുർആന്റെ പവറ്, ആ ഖുർആൻ എഴുതിയാൽ അവിടെ പവറുണ്ട്, ബർക്കത്തുണ്ട്. ആ ഖുർആൻ ഓതിയാൽ അവിടെ ബർക്കത്തുണ്ട്. അതാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ ഖുർആൻ എഴുതി കെട്ടുന്നു ഉറുക്ക്. ഖുർആൻ വെള്ളത്തിൽ ഊതിയിട്ട് വെള്ളം കുടിക്കുന്നു. ഖുർആൻ കയ്യിൽ ഊതിയിട്ട് കൈകൊണ്ട് നടക്കുന്നു. സഹീൽ ബുഖാരി വെച്ചോ ചോക്കരികൾ. ഖുർആൻ ഓതി ശരീരത്തിൽ മാത്രം ഊതി നിർത്തുകയല്ല, രോഗമുള്ള സ്ഥലത്ത് ഊതി നിർത്തുകയല്ല, ഖുർആൻ ഓതി കയ്യിൽ ഊതി കൈ കൊണ്ട് നടക്കുന്നു. ഖുർആൻ ഓതി വെള്ളത്തിൽ ഊതി ആ വെള്ളം കൊണ്ട് കുടിക്കുന്നു, ആ വെള്ളം കുടിക്കുന്നു അല്ലെങ്കിൽ വെള്ളം കൊണ്ട് കുളിക്കുന്നു. ലോകത്ത് ആരം റസൂല പഠിപ്പിച്ചതാ. ഞാനൊരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ഈ സാൽവേഷനിലൂടെ കളിയാക്കിയത് ഞങ്ങളെയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. അസ്റബുൽ ഖൽഖു നബി മുഹമ്മദുർ റസൂലുള്ളാഹി ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാ. ഈ വസ്തുത മനസ്സിലാക്കണം. ഞാനിത് പറയാൻ കാരണം, സാധുക്കളായ ആളുകൾ ഉണ്ടാക്കും പാവങ്ങൾ, അവർക്കിതിന്റെ ഗൗരവം അറിയില്ല. അവർ മുജാഹിദൊന്നുമല്ല, പക്ഷെ എന്നാലും മുജാഹിദിന്റെ ഈ സഹവാസം കൊണ്ട്, മുജാഹിദിന്റെ കാറ്റ് തട്ടിയിട്ട് ചെറിയൊരു തകരാറ് ഉണ്ട് എന്നേ ഉള്ളൂ. അവർക്ക് ഇതിന്റെ ഗൗരവം അറിയില്ല, വസ്തുത അറിയില്ല. മരിച്ചുപോയ മഹാന്മാരെ വിളിക്കാൻ പാടുണ്ടോ? പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. കേൾക്കുമ്പോൾ തോന്നും അതൊരു ശരിയല്ലേ. നിങ്ങൾ ചിന്തിച്ചോ, ഇതാ പ്രാർത്ഥന എന്ന് ഹെഡിങ് കൊടുത്തിട്ട് മുജാഹിദിന്റെ അൽമനാറാണ്. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറഞ്ഞു പോയതാണ് ഓർക്കാപ്പുറത്ത് അള്ളാഹു പറയിച്ചതാ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇന്ന് മുജാഹിദിന്റെ ഏറ്റവും വലിയ പ്രചരണമാണത്, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. സുന്നികൾ പറയുന്നു പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരുമാകാം, നമ്മൾ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? മുജാഹിദിന്റെ അൽമനാർ വെച്ച് വെച്ചോക്ക് നിങ്ങൾ, ഈ അൽമനാറിൽ കാണാം. 1425 ദുൽഹിജ്ജ മുഹറം മാസത്തിൽ ഫെബ്രുവരി 2005 ഇറങ്ങിയതായി ഈ അൽമനാറിൽ കാണാം. എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന അറബി ഭാഷയിൽ ദുആ എന്ന് പറയുന്നു. സഹായാർത്ഥന, വിളി, അപേക്ഷ എന്നൊക്കെ ഇതിന് അർത്ഥം പറയാറുണ്ടെങ്കിലും ശരിയായ അർത്ഥം
അടിമയായ മനുഷ്യൻ ഉടമയായ അള്ളാഹുവോട് നടത്തുന്ന അർത്ഥനയാണ് ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ ദുആ അഥവാ പ്രാർത്ഥന എന്ന് പറയുന്നത്. അടിമ അള്ളാഹുവിനോട് നടത്തുന്ന അപേക്ഷയ്ക്ക് മാത്രമേ പ്രാർത്ഥന എന്ന് പറയുള്ളൂ. സാധാരണ മുസ്ലിമീങ്ങളും അങ്ങനെ തന്നെയാ. പ്രാർത്ഥന എന്ന് സാധാരണ നമ്മൾ പറയാറുള്ളത് ഇപ്പൊ ഇവിടെ വഴ തുടങ്ങും പ്രാർത്ഥിച്ചു അള്ളാഹുവിനുള്ള പ്രാർത്ഥനയ്ക്കാ. മനുഷ്യന്മാർ തമ്മ തമ്മിൽ സഹായം ചോദിക്കുന്നതിനോ ഇനി മരിച്ചവരോട് സഹായം ചോദിക്കുന്നതോ പ്രാർത്ഥന എന്ന് പറയാറില്ല. അത് അറബിയിൽ ഇസ്തിഗാസ എന്ന് പറയും, മലയാളത്തിൽ സഹായ അഭ്യർത്ഥന എന്ന് പറയും. അതാ നമ്മുടെ വിഷയം. പ്രാർത്ഥന എന്ന് സാധാരണ മുസ്ലിമീങ്ങൾ പ്രയോഗിക്കുന്നതും ഇവര് സമ്മതിച്ചതും അള്ളാഹുവിനോട് അടിമ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് മാത്രമാണ്. നമ്മൾ ആ വിഷയം പറയുന്നില്ല. ആരാധനയെ പറ്റി നമുക്ക് ചർച്ചയല്ല. അന്യോന്യം സഹായം ചോദിക്കാറുണ്ട്. ഈ സഹായം മരിച്ചവരോട് ചോദിക്കാമോ എന്നതാണ് നമ്മുടെ വിഷയം. ഞാൻ ഇങ്ങനെ ആവർത്തിക്കല്ല. അത് റസൂലായി പഠിപ്പിച്ചു, നിങ്ങൾ എന്നോട് സഹായം ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും, ഞാൻ നിങ്ങൾക്ക് സഹായം നൽകും. ആ അടിസ്ഥാനത്തിൽ അബൂബക്കർ സിദ്ദീഖ് സഹായം ചോദിച്ചു, സഹാബിമാര് സഹായം ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരി തന്നെ കാൽ വേദന വന്നാൽ എന്താണ് മുഅ്മിനീങ്ങൾ ചൊല്ലേണ്ടത് എന്നൊരു അധ്യായം കൊടുത്തിട്ട് പറഞ്ഞു, യാ മുഹമ്മദു എന്നാണ് ചൊല്ലേണ്ടത്. കാലിന് വേദന വന്നാൽ പോലും യാ മുഹമ്മദു എന്ന് ചൊല്ലണമെന്ന് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തി. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണത്. അതാണ് മുസ്ലിമീങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും അള്ളാഹുവല്ലാത്ത ഒരു ഇലാഹിൽ മുസ്ലിമീങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ ചിന്തിച്ചോക്കി കൂടി ഏതെങ്കിലും മുസ്ലിമിനോട് അള്ളാഹുവല്ലാത്ത ഇല്ലാഹുണ്ടോ എന്ന് ചോദിച്ചതോ? അള്ളാഹുവല്ലാത്ത ഒരാൾക്ക് മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നില്ല, അള്ളാഹുവല്ലാത്ത ഒരാൾക്ക് മുസ്ലിമീങ്ങൾ നോമ്പ് നോൽക്കുന്നില്ല, അള്ളാഹുവല്ലാത്ത ഒരാൾക്കും അള്ളാഹു ഇക്കാലം വരെ മുസ്ലിമീങ്ങൾ ഒരു ഇബാദത്തും ചെയ്തിട്ടില്ല. ഒരൊറ്റ സുന്നത്ത് നിൽക്കാരും പോലും അള്ളാഹുവല്ലാത്തർക്കും നിസ്കരിക്കുന്നില്ല, ഇബാദത്ത് ഒന്നും ചെയ്യുന്നില്ല. സഹായം ചോദിക്കുന്നു, നമ്മൾ തമ്മിൽ ചോദിക്കാറുള്ളത് പോലെ മരിച്ചവരോട് ചോദിക്കുന്നു. അത് മുസ്ലിം അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് മഹാന്മാർ രേഖപ്പെടുത്തിയ. അതുകൊണ്ട് ഞാൻ ഓർപ്പെടുത്തുന്നു ഈ പരിഹാസം. നിങ്ങൾ തുടർന്നു, നമുക്കൊരു പ്രയാസവുമില്ല. നിങ്ങൾ പരിഹസിച്ചതുകൊണ്ട് നമുക്കൊരു പ്രയാസവുമില്ല. നമുക്കത് പണ്ടേ പരിചയമുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞു ബഹുമാനപ്പെട്ട നിങ്ങൾ എന്തൂറ്റം പറഞ്ഞിട്ടെന്താ? റസൂലുള്ളാഹിൽ അങ്ങനത്തെ യാതൊരു കുറ്റവുമില്ല. അള്ളാഹു റസൂൽ ഗുണം മാത്രം ചെയ്യുന്ന സൂക്ഷ്മതയോടെ ജീവിക്കുന്ന മഹാനാ. അതുകൊണ്ട് നിങ്ങൾ ചീത്ത പറഞ്ഞാൽ, നിങ്ങൾ പരിഹസിച്ചാൽ, നിങ്ങൾ കളിയാക്കിയാൽ ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ മറുപടി നമ്മൾ പറയും. അത് ഹസാനുബിന് സാബിത്ത് അന്ന് തുടർന്നു. ആ ഹസാനുബിന് സാബിത്ത് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഇന്നും അത് തുടരുന്നു. മറുപടി നമ്മൾ പറയും. ഒരു സംശയവും അക്കാര്യത്തിൽ നിങ്ങൾ വിചാരിക്കണ്ട. എറണാകുളത്ത് മറുപടി പറയാൻ മാത്രം വലിയ ഒരുപാട് സുന്നത്തുമായത്തിന്റെ നേതാക്കളും പ്രവർത്തകന്മാരും സാധാരണക്കാരും ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും പണക്കാരും പാവപ്പെട്ടവരും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ എറണാകുളം ജില്ല. മറുപടി പറയും, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. എന്തുകൊണ്ട്? നമുക്ക് മറുപടി പറയാൻ ആവേശമാണ്. മഹാനായ സഹാബി ഞങ്ങളെ പഠിപ്പിച്ചതാണ്. ആരംഭ സുൽത്താനെ കളിയാക്കുമ്പോ ഇസ്ലാമിനെ ആക്ഷേപിക്കോ, മറുപടി പറയുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതാല വലിയ പ്രതിഫലം നൽകും. ഞങ്ങൾ ആ ഉറച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് മറുപടി പറയുന്നു. കേൾക്കാരിത ആളുകൾ ഇരിക്കുന്നു. അതുകൊണ്ട് മറുപടി ഞങ്ങൾ പറയും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഞാൻ ഒരു കാര്യം നിങ്ങൾ ഓർപ്പെടുത്തുന്നത്, ഈമാൻ നഷ്ടപ്പെടുത്തരുത്. ആരായിരുന്നാൽ നമുക്കതിൽ വേദനയുണ്ട്. മുസ്ലിമീങ്ങളെ നീ കാക്കണം റഹ്മാനെ, സുന്നത്തുമായത്തിന്റെ പ്രവർത്തകന്മാരെ നീ കാക്കണം റഹ്മാനെ, എല്ലാ രംഗത്തും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. രോഗികളായ പലരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്. എല്ലാ വിഷമങ്ങളെയും നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. ആരംഭ റസൂലുള്ളാഹി വിദ ചെയ്യുന്ന ഹൗദുൽ കൗസർ ആ കയ്യുന്നൊരു കോപ്പ വാങ്ങി കുടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. മഹാന്മാരെ സ്നേഹിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്, അവരെ ആക്ഷേപിക്കുന്നവരെ ഞങ്ങൾ മറുപടി പറയുന്നു. ആ മഹാന്മാരെ കൂടെ ജന്നത്ത്
നഅീമിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ, അവരെ കൂടെ സ്വർഗ്ഗലോകത്ത് ഞങ്ങളെ നീ സന്ധിപ്പിക്കണം റഹ്മാനെ, ഒരംഗത്തും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ, എല്ലാവിധ ചെറുകളിട്ടും എല്ലാവിധ നാശങ്ങളിട്ടും ഞങ്ങളെ പ്രവർത്തകന്മാരെയും പണ്ഡിതന്മാരെയും നേതാക്കളെയും നീ കാത്ത് രക്ഷപ്പെടുത്തണം റഹ്മാനെ. സുന്നത്തുമായത്തിനും മുഴുവൻ ആളുകളെയും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ബിറഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه اجمعين والحمد لله رب العالمين. السلام عليكم.